ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത സമയത്ത് പ്രകാരം ലൈവിൽ കടന്നു വരുവാൻ സഹായിച്ച സർവശക്തനായ ദൈവത്തിന് സകല മഹത്വവും മാനവും അർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഈ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാത സമയം നമുക്ക് ഒരുമിച്ച് അല്പ നിമിഷങ്ങൾ ദൈവജനത്തിൽ നിന്ന് ചിന്തിക്കാൻ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായിട്ട് ഒരു വേദഭാഗം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എഫ്എസ് ലേഖനം 1:19 എഫ്എസ് ലേഖനം 1:19 വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. അമേൻ, സ്തോത്രം. അമേൻ. അപ്പോസ്തലനായ പൗലോസ് എഫ്എസ് സഭയ്ക്ക് എഴുതുന്ന ലേഖനത്തിലെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാക്യമാണ്. ഈ പുതിയ നിയമത്തിലെ സ്റ്റോർ ഹൗസ് അല്ലെ പവർ ഹൗസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ വാക്യത്തെ വിശേഷിപ്പിക്കാം. കാരണം വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ആ ദൈവശക്തിയുടെ ഇമ്മെഷറബിൾ ഗ്രേറ്റ്നെസ് ഓഫ് ദ പവർ, ഇമ്മെഷറബിൾ ഓർ എക്സീഡിംഗ് ഗ്രേറ്റ്നെസ് ഓഫ് ഹിസ് പവർ. അമേൻ, ഹല്ലേലൂയ. അപ്രകാരമുള്ള ആ ദൈവശക്തിയുടെ വലിപ്പത്തെ പറ്റിയാണ് അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനത്തിൽ കൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, എഫ്എസ്എൽ സഭയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അതിനു മുൻപ് നമ്മുടെ സൂരജ് ബ്രദറിനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം ഇപ്പോൾ പുഷ്പരി ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ഹീലിംഗിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ബ്രദറിന് വേണ്ടി, സൂരജ് ബ്രദറിന് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, നല്ല സമയത്തിന് നന്ദിയോടെ അങ്ങനെ സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പാദപീഠത്തിലേക്ക് അടുത്തു വരികയാണ്. പ്രത്യേക സൂരജിനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വലിയ സൗഖ്യം ആ മകന്റെ മേൽ വരുമാറാകട്ടെ. കർത്താവെ, അമേൻ, ഹാലിൽ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ ദൈവത്തിന്റെ വലിയ ശക്തി ആ മകന്റെ മേൽ വ്യാപരിക്കണം. നട്ടലിൽ കർത്താവ് വ്യാപരിക്കുന്ന എല്ലാ പ്രയാസത്തെയും അമേൻ കർത്താവ് ഞങ്ങൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ഈ ദൈവശക്തി അയച്ച് ഈ നിമിഷം കർത്താവെ സൗഖ്യം കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ വിശ്വസിക്കുന്നു അങ്ങ് ആമേൻ സൃഷ്ടിതാവാണ്. അങ്ങക്ക് കഴിയാത്ത ഒരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ കർത്താവ് എല്ലാ അബ്നോർമാലിറ്റീസിനെയും കർത്താവ് ഇപ്പോൾ ശാസിക്കണമേ. വലിയ ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ, വലിയൊരു ക്രിയേഷൻ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. അല്പനിമിഷങ്ങൾ ഞങ്ങളുടെ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ടോപ്പിക് പോലെ തന്നെ സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന വിഷയം അൺലോക്കിംഗ് ദ ഇമ്മെഷറബിൾ പവർ. ഹല്ലേലൂയ. അൺലോക്കിംഗ് ദ ഇമ്മെഷറബിൾ ഗ്രേറ്റ്നെസ് ഓഫ് ഹിസ് പവർ എന്നുള്ള ആ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്. ഹല്ലേലൂയ. നമുക്കറിയാം എങ്ങനെ ഈ ഇമ്മെഷറബിൾ എന്ന് പറഞ്ഞാൽ അളന്നുകൂടാൻ കഴിയാത്ത ഈ വലിയ ദൈവശക്തിയെ എങ്ങനെ നമുക്ക് അൺലോക്ക് ചെയ്യാൻ പറ്റും, സ്തോത്രം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് എപ്രകാരം നമുക്ക് അതിനെ ഉപയോഗിക്കാൻ പറ്റും, സ്തോത്രം. ഈ ചിന്ത നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമുക്കറിയാം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു വലിയൊരു വസ്തുതയാണിത്, ദൈവത്തിന്റെ ശക്തിയെ പറ്റി, സ്തോത്രം. ഉൽപ്പത്തിയിലാണത് ഏറ്റവും കൂടുതൽ കാണുന്നത്. ദൈവം സകലത്തെയും സൃഷ്ടിക്കുന്ന സമയത്ത് ദൈവം ആകാശം ഭൂമിയും സൃഷ്ടിച്ചു. പാഴ്ശൂന്യമായിരുന്നു. എന്നാൽ അതിന്മീതെ ദൈവത്തിന്റെ സൃഷ്ടിപ്പ് നടക്കുന്നു. സസ്യങ്ങളും വൃക്ഷങ്ങളും അതുപോലെ തന്നെ എക്കോസിസ്റ്റം കർത്താവ് ക്രിയേറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്റ്റാർസിനെ, സണ്ണിനെ, മൂണിനെ നാലാമത്തെ ദിവസം ക്രിയേറ്റ് ചെയ്യുന്നു. അതുപോലെ ആനിമൽസിനെ കർത്താവ് ഉണ്ടാക്കുന്നു. ഇതെല്ലാം ഈ ദൈവശക്തിയുടെ വലിയൊരു പ്രദർശനമാണ് ഉൽപ്പത്തി പുസ്തകം തൊട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നത്. അതിങ്ങനെ അവിടെ കൊണ്ട് തീർന്നില്ല. പുറപ്പാടിലേക്ക് കടക്കുമ്പോഴും വലിയ ദൈവപ്രവൃത്തികൾ, വലിയ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ അസാധ്യതകൾ നമുക്ക് ഒരിക്കലും നമ്മുടെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ ലോജിക്ക് കൊണ്ട് ഇമാജിൻ ചെയ്യാൻ പറ്റാത്തത് ദൈവം പുറപ്പാട് പുസ്തകത്തിൽ ചെയ്യുന്നു, യോശുവയിൽ ചെയ്യുന്നു, ന്യായാധീന്മാരിൽ ചെയ്യുന്നു. ഇങ്ങനെ അത് കണ്ടിന്യൂസ് ആയിട്ട് പുതിയ നിയമത്തിലേക്ക് വരുന്നു. യേശു കർത്താവിൽ കൂടി ചെയ്യുന്നു, തന്റെ ശിഷ്യന്മാരിൽ കൂടി ചെയ്യുന്നു. അമേൻ. അപ്പോസ്തലനായ പൗലോസ് അത് പറയുകയാണ്. അമേൻ. ആ ദൈവശക്തി ഉൽപ്പത്തി മുതൽ പ്രവർത്തിച്ചു പോകുന്ന ആ ദൈവശക്തി നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിന് അപ്പുറത്തുള്ള ആ ദൈവശക്തി നമുക്കും ആക്സസ് ചെയ്യാൻ പറ്റുമെന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ഹല്ലേലൂയ. അതാണ് നമ്മളിപ്പോൾ വായിച്ച എഫ്എസ് ലേഖനം 1 എസ്പെഷ്യലി 19 വാക്യത്തിൽ നമ്മൾ കണ്ടു. അമേൻ. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം. അമേൻ, സ്തോത്രം. ഈ ശക്തിയെ പറ്റി ആദ്യമായി ചെറിയ ഉദാഹരണങ്ങൾ കൂടെ ഞാൻ പറയാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്.
സ്തോത്രം. നമുക്കറിയാം നമ്മളെല്ലാവരും കൈകളിൽ ഉപയോഗിക്കുന്ന വാച്ചുകളുണ്ട്. ഈ വാച്ചിന്റെ ബാറ്ററി നമുക്കറിയാം, ഈ വാച്ചിന്റെ ബാറ്ററി ഉള്ളത് കൊണ്ടാണ് വാച്ച് ഓടുന്നത്. ഈ വാച്ചിന്റെ അകത്തിരിക്കുന്ന ബാറ്ററിയുടെ അതിന്റെ കപ്പാസിറ്റി അതിന്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ബാറ്ററിക്ക് അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് എത്രമാത്രം പൊട്ടൻഷ്യൽ ഡിഫറൻസ് ആണ്, എത്രമാത്രം വോൾട്ടേജ് ആണ് അതിന്റെ അകത്തൂടെ പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത്ര പൊട്ടൻഷ്യൽ ഡിഫറൻസിലാണ് അത് നിൽക്കുന്നത് എന്നുള്ള ബാറ്ററിയുടെ കണക്കുകൾ അതിന്റെ അകത്തുണ്ട്. ആ കണക്കുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷം ഈ വാച്ച് ഓടിക്കുന്നത്. സ്തോത്രം. അപ്പൊ ഇതിന്റെ അകത്ത് പവർ ഉണ്ട്, ഇതിനകത്ത് ശക്തിയുണ്ട്. സ്തോത്രം. ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞൊരു പവറാണ്, അതൊരു ശക്തിയാണ്. അപ്പൊ ഇതിന്റെ അകത്ത് ശക്തിയുണ്ട്, ഈ ശക്തിക്ക് അളവുണ്ട്. ഈ അളവുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വാച്ച് ഉപയോഗിക്കുന്നത്. ഒരു രണ്ടു വർഷത്തെ ഗ്യാരണ്ടിയില് അവർ ഈ വാച്ചിന്റെ ബാറ്ററി നമുക്ക് തരുമ്പം നമ്മൾ രണ്ടു വർഷം ഒരു കുഴപ്പവും കൂടാതെ നമ്മൾ ഈ വാച്ച് ഉപയോഗിക്കുന്നു. സ്തോത്രം. ഇനി അല്പം കൂടെ ഉയർന്ന തലത്തിലേക്ക് പോകാം. നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണുകള്, നമുക്കറിയാം ഈ ഫോണിന്റെ ബാറ്ററിക്കും ഈ ശക്തി എന്ന് പറയുന്നത്, പവർ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ശക്തിയുണ്ട്. ഈ പവർ, എനർജി എന്നുള്ള വാക്കുകൾ കൊണ്ട് നമുക്ക് അതിനെ സൂചിപ്പിക്കാൻ പറ്റും. ശക്തി എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഗതികോർജം, സ്ഥിതികോർജം, ഇങ്ങനെയുള്ള എന്ന് വെച്ചാൽ എന്തുവാ, സോളാർ എനർജി ഉണ്ട്, ഇലക്ട്രിക്കൽ എനർജി ഉണ്ട്, വിൻഡ് പവർ ഉണ്ട്, അല്ലെങ്കിൽ ഈ ടൈഡൽ വേവ്സിൽ നിന്നുണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി, ഇത് ഇവിടെ അല്ല, ഈ ലോകം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ എനർജി സ്കാറ്റേർഡ് ആയി കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് ഭൗതിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എനർജി മാസമാണ്. എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എനർജിയാണ്. അതുപോലെ തന്നെ ഒരു എനർജിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ ബാറ്ററിയുടെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത് എത്രമാത്രം കപ്പാസിറ്റി അതിനുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം റെഡ്മിയുടെ ഫോണിന്റെ അകത്ത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന എല്ലാ ഫോണുകൾക്ക് അകത്തും 4000 mAh പവർ അതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്ന് അതിനകത്ത് പറയുന്നുണ്ട് അവര്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബാറ്ററികൾക്കകത്ത് കണക്ക് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതുപോലെ നോക്കിയാണ് നമ്മൾ പലരും ഈ ബാറ്ററിയുടെ അളവ്, ഈ ശക്തിയുടെ, ഈ എനർജിയുടെ അളവ് നോക്കി പോലുമാണ് നമ്മൾ ഫോൺ ചൂസ് ചെയ്യുന്നത്. കാരണം ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറോ ഉപയോഗിച്ചിട്ട് ആ ശക്തി അല്ലെങ്കിൽ ആ ബാറ്ററിയുടെ കപ്പാസിറ്റി തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് കൂടുതൽ ലൈഫ് ഉള്ള ബാറ്ററി നമ്മൾ, അങ്ങനെയുള്ള ഫോണുകൾ നമ്മൾ ചൂസ് ചെയ്യുന്നു. അപ്പം വാച്ചിന്റെ അകത്തെ ബാറ്ററി നമുക്ക് അളക്കാൻ പറ്റും, അത് അളക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഫോണിന്റെ അകത്തേതും നമുക്ക് അളക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കൂടെ പോകുന്ന കറണ്ട്, ഇലക്ട്രിസിറ്റി, ഈ ഇലക്ട്രിസിറ്റി അളക്കാൻ കഴിയുന്നത് കൊണ്ടാണ് നമ്മൾ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്. സ്തോത്രം. ഈ ഫാൻ കറങ്ങുന്നതും ലൈറ്റ് കത്തുന്നതും മോട്ടർ വർക്ക് ചെയ്യുന്നതും വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നതും ഫ്രിഡ്ജ് ഇത് വേണ്ട ഏത് കാര്യം വർക്ക് ചെയ്യുന്നത് ഈ അളവ് നമുക്കറിയാവുന്നതുകൊണ്ടാണ്. അളവ് നമുക്ക് അറിയത്തില്ലെങ്കിൽ ഇലക്ട്രിസിറ്റി KCV പറയുന്ന ബില്ല് നമ്മൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് മീറ്റർ വെച്ചിരിക്കുന്നത്. അപ്പം ഇലക്ട്രിസിറ്റിയുടെ ശക്തി നമുക്കറിയാം. ഈ സോക്കറ്റ് കൊണ്ട് നമ്മളൊന്ന് വിരലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ശക്തി അനുഭവിക്കാൻ പറ്റും. അത്രമാത്രമുള്ള ശക്തിയാണ് ഇതിന്റെ അകത്തു. നമ്മൾ ചിലപ്പോൾ തെറിച്ചു പോയെന്നിരിക്കും, ഒരു ഒന്നോ രണ്ടോ മീറ്റർ തെറിച്ച് അടിച്ച് തെറിപ്പിച്ച് കളയും. അതാണ് ഇലക്ട്രിസിറ്റിയുടെ പവർ. പക്ഷെ ഈ ശക്തിയെ വരെ നമുക്ക് അളക്കാൻ പറ്റും എന്നുള്ളതാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഇനി അല്പം കൂടെ ഉയർന്ന തലത്തിലേക്ക് പോവുകയാണ്. ഈ ഇവിടെ നിന്നുള്ള ലൈൻ വിട്ടിട്ട് നമ്മൾ നേരെ പവർ ഹൗസിൽ നിന്ന് വരുന്ന, അല്ലെങ്കിൽ നമുക്കറിയാം ഈ ഇടുക്കിയിൽ ഇഷ്ടം പോലെ പവർ ഹൗസുകളുണ്ട്. ഇലക്ട്രിക് പ്രോജക്ട്, ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ ആറ്റമിക് എനർജി കൊണ്ട് പവർ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അല്ല, തെർമൽ പവർ ഉണ്ട്, ഈ ടൈഡൽ വേവ്സ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, സോളാർ എനർജി, ഈ വിൻഡിന്റെ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പവേഴ്സ് ഉണ്ട്. എന്നാൽ ഇതിൽ നിന്ന് ഒരെണ്ണത്തിലേക്ക് നമ്മൾ എടുക്കുവാണ്. അത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പവർ ഹൗസിൽ നിന്ന് പോകുന്ന ഇലക്ട്രിസിറ്റി. സ്തോത്രം. നമുക്കറിയാം ഈ പവർ ഹൗസിൽ നിന്ന് പോകുന്ന ഇലക്ട്രിസിറ്റിയുടെ കപ്പാസിറ്റി നമ്മൾ ആ പവർ ഹൗസിന്റെ അടുത്തോ അല്ലെങ്കിൽ അവിടെ നിന്ന് പോകുന്ന ടവറുകള്, ഹൈ ടെൻഷൻ ലൈനിന്റെ അടുത്ത് നിൽക്കുന്ന ഈ ടവറിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. സ്തോത്രം. അവിടെ ഇത്ര എഴുതി വെച്ചിട്ടുണ്ട് എത്രമാത്രം വോൾട്ടേജ് ആണ് അതിന്റെ അകത്തൂടെ പാസ് ചെയ്യുന്നത്. 35,000 volts, 25,000, ഇത്ര മൾട്ടിപ്പിൾസ് ഓഫ് തൗസൻഡ്സ് ഓഫ് വോൾട്ടേജ് ആണ് ഈ ഹൈ ടെൻഷൻ ലൈൻസിന്റെ അകത്തൂടെ പാസ് ചെയ്യുന്നത്. സ്തോത്രം. ഇതിന്റെ അകത്ത് ഇങ്ങനെയുള്ള ഈ ലൈൻസിൽ നിന്നുള്ള ഇങ്ങനെ പോകുന്ന ഹൈ ടെൻഷൻ ലൈനിൽ നിന്ന് ഒരു ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ ഒന്നും പോകത്തില്ല.
ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, വളരെ ഉയർത്തി പോകുന്ന 10-ഓ 30-ഓ അതിലധികം മീറ്റേഴ്സ് ഉയർത്തി കൂടെ പോകുന്ന ഈ ലൈൻസിന്റെ ഈ ലൈനുകളിൽ നമ്മളൊന്ന് ഈ ന്യൂട്രലും ഫേസും ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് പോയി ജസ്റ്റ് ഒന്ന് തൂങ്ങുവാണെങ്കിൽ ഒറ്റ സെക്കൻഡ് വേണ്ട, സെക്കൻഡ് അടിച്ച് നമ്മൾ ചാരമായിട്ട് കരിഞ്ഞ് താഴെ വീഴും. ഇതാണ് ഇതിന്റെ പവർ. സ്തോത്രം. അപ്പം ഈ ശക്തിയെ വരെ നമുക്ക് അളന്നുക്കാൻ പറ്റും. സ്തോത്രം. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ വാച്ചിന്റെ ശക്തിയെ നമുക്ക് അളക്കാം, വാച്ചിന്റെ ബാറ്ററി ശക്തി അളക്കാം, ഫോണിന്റെ അകത്ത് ശക്തി അളക്കാം, വീട്ടിൽ കൂടെ പോകുന്ന ഈ ഗാർഹികമായിട്ട് ഉപയോഗിക്കുന്ന ശക്തി 240 വോൾട്ടേജ് വരെ പോകുന്ന ഈ 50-60 Hz പോകുന്ന ഈ കറണ്ടിനെ നമുക്ക് അളക്കാൻ പറ്റും. ഹൈടെൻഷൻ ലൈനിൽ കൂടെ കറണ്ട് പോകുന്ന അളക്കുന്നത് കൊണ്ടാണ് നല്ല മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും, നല്ല രണ്ട് മഴ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പേപ്പർ തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഏതായാലും ചെറിയൊരു പാട്ടിൽ എഴുതിയിരിക്കും, ഇടുക്കി ഡാമിലെ ഇത്രമാത്രം മെഗാവോട്ട് കറണ്ട് ഉത്പാദിപ്പിക്കാനുള്ള വെള്ളം ഒഴുകിയെത്തിയിട്ടുണ്ട്, ഇത്ര ക്യൂബിക് മീറ്റർ വെള്ളം ഒഴുകിയെത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പേപ്പർ കാണാൻ പറ്റും. കാരണം അത് അളക്കാൻ പറ്റും, എത്രമാത്രമാണ് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് അളന്നെടുക്കാൻ പറ്റും. അപ്പം ഇത്രമാത്രം ശക്തിയാണ് ഇതിന്റെ അകത്തൂടെ പോകുന്നത്. നമ്മൾ റീസെന്റ്ലി നമ്മളൊരു വീഡിയോ ഒക്കെ വൈറലായ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു, ഈ ട്രെയിനിന്റെ മുകളിൽ ഒരു വ്യക്തി ഇങ്ങനെ കയറാൻ ശ്രമിക്കുന്നു, ഇലക്ട്രിക് ട്രെയിനിന്റെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. അപ്പൊ കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത് കറണ്ട് അടിച്ച് താഴേക്ക് വീഴുക. ഈ കറണ്ട് അടിച്ച് താഴേക്ക് വീഴുന്ന സമയത്ത് നമുക്കറിയാം ഒറ്റ ഒരു തീയും കണ്ടു, ഒരു ആന്തനം കണ്ടു, പിന്നെ ഒരു കരിഞ്ഞ താഴേക്ക് വീഴുന്നേ. എന്ന് പറഞ്ഞാൽ ഇതാണ് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന ശക്തിയുടെ അല്ലെങ്കിൽ എനർജിയുടെ ആ വലിപ്പം എന്ന് പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ഇനി അല്പം കൂടെ ഉയരത്തിലേക്ക്, കുറച്ചും കൂടെ ഹൈ ലെവലിലേക്ക് ഒന്ന് ചിന്തിക്കാം. നമുക്കറിയാം ആറ്റമിക് ബോംബ്സ്, ന്യൂക്ലിയർ ബോംബ്സ്, ഇതിനെപ്പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ആണവ നിർവ്യാപന കരാറും അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ റീസെന്റ്ലി ഇറാനും അമേരിക്കയുമായിട്ടുള്ള സംഘർഷം കൂടിക്കൊണ്ടിരിക്കുന്നു, ഉത്തരകൊറിയയും അമേരിക്കയുമായിട്ട് ഏകദേശം കുറഞ്ഞു. അപ്പൊ നോക്കിയേ, അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇവരെന്തുകൊണ്ടാണ് ഈ ബഹളം വെക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ പ്രശ്നം ഉണ്ടാക്കുന്നതിന്റെ ഒരേ ഒരു കാര്യം, ഈ ആറ്റമിക് എനർജിയുടെ മാസീവ് ഡിസ്ട്രക്റ്റീവ് പവർ അവർക്കറിയാം. എന്ന് പറഞ്ഞാൽ ഈ ഒരു ആറ്റമിക് ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം അറിയാം. നമുക്കറിയാം ഈ ആറ്റമിക് ബോംബിനെ പറ്റി ഞാൻ വായിച്ചറിഞ്ഞൊരു കാര്യമാണ്, ഈ എത്രമാത്രം ഹൈ പവർ ആണ് ഉള്ളതെന്ന് അതിന്റെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒരു രാജ്യങ്ങളും പുറത്തുവിടത്തില്ല. കാരണം ഒരു അസ്യൂം ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ പല ഏജൻസികൾ അസ്യൂം ചെയ്തെടുക്കുന്ന കണക്കുകളേ ഉള്ളൂ. നമുക്കറിയാം 1945 ഹിരോഷിമയിൽ പൊട്ടിത്തെറിച്ച ആറ്റമിക് ബോംബിന്റെ ആ ഇമ്പാക്ട് നമ്മൾ പേപ്പറിൽ കൂടെ വായിക്കുന്നുണ്ട്, വീഡിയോസിൽ കൂടെ നമ്മൾ കാണുന്നുണ്ട്. ഒറ്റ പൊട്ടൽ പൊട്ടി, നമുക്കറിയാം ചെയിൻ റിയാക്ഷൻ എന്ന് പറഞ്ഞ പ്രോസസ് ആണ് ഇതിന്റെ അകത്ത് നടക്കുന്നത്. ഒരു സെക്കൻഡിന്റെ 1,000,000 ഒരു അംശം സമയം കൊണ്ടാണ് ഈ പരിപാടി നടക്കുന്നത്. ഇത് നടക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു, കിലോമീറ്ററുകൾ സ്ഥലം ആ ചുറ്റളവിലുള്ള സെക്കൻഡ് വേണ്ട, അതിന്റെ അകത്ത് ഇതിന്റെ റേഡിയേഷൻ അടിച്ച് കരിച്ചു കളയും. അതിന്റെ ആഫ്റ്റർ ഇഫക്ട്സ് ഭയങ്കരമാണ്. അത് അന്ന് പൊട്ടിയ ബോംബാണ്, ഇന്ന് പൊട്ടിയ ബോംബുകളുടെ ഇന്ന് രാജ്യങ്ങളുടെ കയ്യിലിരിക്കുന്ന ബോംബ്സിന്റെ കപ്പാസിറ്റി പലർക്കും അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ആരും പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. അത്രമാത്രം പ്രവാസശേഷിയുള്ള അല്ലെങ്കിൽ ഒരു രാജ്യങ്ങളെ പോലും നശിപ്പിക്കാൻ കഴിയുന്നു, ഒറ്റ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഭൂഖണ്ഡത്തിന്റെ ഒരു ഹാഫ് ഒരുമിച്ച് നശിപ്പിക്കാൻ കഴിയുന്ന ബോംബ്സ് ആണ്, ന്യൂക്ലിയർ ബോംബ്സ് ആണ് മനുഷ്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ബോംബിന്റെ ശക്തി വരെ എന്ത് ചെയ്യാൻ പറ്റും? അളക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ ബോംബിന്റെ ശക്തിയെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ന്യൂക്ലിയർ പവറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ന്യൂക്ലിയർ പവറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും ന്യൂക്ലിയർ പവറിൽ നിന്നുള്ള എനർജി ഉത്പാദിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നതിന്റെ കാരണം ഈ പവറെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. കൺട്രോൾ റോഡ്സ് കൊണ്ട് ആറ്റമിക് പവർ സ്റ്റേഷൻസിൽ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഇതിനെ നിയന്ത്രിക്കാൻ പറ്റും. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ, ഈ ന്യൂക്ലിയർ പവർ ഒറ്റ ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഒരുമിച്ച് അല്ലെങ്കിൽ ഒരു കോണ്ടിനെന്റിന്റെ ഹാഫ് കത്തിച്ചു കളയാൻ പറ്റുമെങ്കിൽ ആ ശക്തിയെ അളക്കാൻ പറ്റും. സ്തോത്രം. ഇനി ഏറ്റവും ഹൈ ലെവലിലേക്ക് പോവുകയാണ്. ഏറ്റവും ഹൈ ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്നതിന്റെ ഹൈ ലെവൽ എനർജി സ്റ്റേറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. നമുക്കറിയാം സൂര്യൻ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാതക ഗോളമാണ് സൂര്യൻ. ഈ സൂര്യന്റെ വലിപ്പം എന്ന് പറയുന്നത് 1,000,000 ഭൂമികൾ ഒരുമിച്ച് വെച്ച് കഴിയുമ്പോൾ
നമുക്കറിയാം ഭൂമിയുടെ വലിപ്പം നമുക്കറിയാം. സ്തോത്രം. ഈ ഇത്രമാത്രം വലിയ ഭൂമിയെ പോലെ 10,00,000 ഭൂമികളെ ഒരുമിച്ചൊരു കൂട്ടിലിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബോളിന്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും വലിപ്പമുണ്ട് സൂര്യന്. ഈ സൂര്യന്റെ അകത്തും ഈ ന്യൂക്ലിയർ പ്രോസസ്സ് നടക്കുന്നത്. ഹൈഡ്രജൻ ഹീലിയം ആയിട്ട് മാറുന്നു, 4 ഹൈഡ്രജൻ ആറ്റംസ് കൂടി ചേർന്ന് ഹീലിയം ആയിട്ട് മാറുന്നു. സ്തോത്രം. ഐ മീൻ ഇതൊരു സയൻസ് ക്ലാസ് ആണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം ഞാൻ ഈ പോയിന്റ് ഒന്ന് അൺലോക്കിംഗ് ദ ഇമ്മെഷറബിൾ ഗ്രേറ്റ്നെസ് ഓഫ് ഹിസ് പവർ എന്നുള്ള ഈ പോയിന്റ് ഞാൻ പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വരുന്നത്. സ്തോത്രം. അപ്പൊ നോക്കിക്കേ, ആ സൂര്യന്റെ അകത്ത് നടക്കുന്ന ഈ പ്രോസസ്സ് ഇതാണ്. അപ്പൊ ഇതിന്റെ അകത്ത്, ഈ സൂര്യന്റെ അകത്ത്, ഈ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യന്റെ പുറമെ ഏകദേശം 6,000 or 7,000 അല്ലെങ്കിൽ 3,000 അപ്പ് മേളിലേക്ക് ഇതിന്റെ ഉപരിതലത്തിലെ ടെമ്പറേച്ചർ ഉണ്ട്. ഇതിന്റെ അകത്തേക്ക് ഇറങ്ങിച്ചെന്ന 15,00,000 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന്റെ അകത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യന്റെ അകത്തെ ഊഷ്മാവ് അല്ലെങ്കിൽ എനർജി. ആ ടെമ്പറേച്ചറിന്റെ സ്റ്റേറ്റ് ഇതാണ്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നോക്കിക്കേ, ഇതിന്റെ ഒരു ചെറിയൊരു പതിപ്പാണ് ഹൈഡ്രജൻ ബോംബ്, മനുഷ്യനുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഹൈഡ്രജൻ ബോംബ്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ന്യൂക്ലിയർ ബോംബുകളെല്ലാം, ഫിഷനും ഉണ്ട് ഫ്യൂഷനും ഉണ്ട്, രണ്ട് രീതിയിലുള്ള ബോംബുകളുണ്ട്. ഇതിന്റെ എല്ലാം പവർ അൺഇമാജിനബിൾ ആണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ആ ഹിരോഷിമയിൽ ബോംബ് പൊട്ടിച്ച സമയത്ത്, ആ ബോംബ് സ്ഫോടനം നടക്കുന്ന സമയത്ത് കിലോമീറ്റർ കണക്കിന് ഇതിന്റെ പുകത്തൂണുകൾ ഉയർന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന് കാണാൻ പറ്റാത്ത അത്ര ഉയരത്തിലേക്ക് ഇതിന്റെ പുകത്തൂണുകൾ ഉയർന്നുപോയി. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കാം അതിന്റെ ആ ശക്തി, ഒന്ന് ചിന്തിച്ചു നോക്കാം പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. സ്തോത്രം. നോക്കിക്കേ, എന്റെ ജസ്റ്റ് അനദർ എക്സാമ്പിൾ, ഈ അമേരിക്കയാണ് ആദ്യമായിട്ട് ആറ്റമിക് ബോംബ് എക്സ്പെരിമെന്റ് നടക്കുന്നത്. അതൊരു മരുഭൂമി വെച്ചാണ് അവർ പരീക്ഷിക്കുന്നത്. ഇതൊരു സ്റ്റീൽ ടവറിന്റെ അകത്ത് ഈ ഇത് സെറ്റ് ചെയ്തിട്ട് അവർ പൊട്ടിക്കുകയാണ്, ദൂരെ നിന്ന് പൊട്ടിക്കുന്നു. ഈ ന്യൂക്ലിയർ ബോംബ് പൊട്ടിയപ്പോൾ ഉണ്ടായ ഈ ടെമ്പറേച്ചർ നിമിത്തം ഇത് വെച്ചിരുന്ന സ്റ്റീൽ ടവർ ഉരുകിപ്പോയി, ഉരുകി ആവിയായി പോയി. അമ്മാതിരി ഹീറ്റാണ് ഇതിനകത്ത് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഈ ബോംബ് വെച്ചിരുന്ന സ്റ്റീൽ ടവർ വെച്ചിരുന്ന ഈ മരുഭൂമിയിലെ മണലായി ഗ്ലാസ് ആയി മാറി. സ്തോത്രം. ആമേൻ. ഇതാണ് മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന ശക്തിയുടെ, എനർജിയുടെ വലിപ്പം. സ്തോത്രം. ആമേൻ. മനുഷ്യന് ഉണ്ടാക്കാൻ പറ്റുന്ന ശക്തിയുടെ, അല്ലെങ്കിൽ ഈ ഭൂമിയെ ഭരിക്കുന്ന മനുഷ്യനുണ്ടാക്കാൻ പറ്റുന്ന ശക്തിയുടെ വലിപ്പമാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. സ്തോത്രം. എവിടെ തുടങ്ങിയതാ? വാച്ചിൽ തുടങ്ങി. വാച്ചിന്റെ അകത്തെ ബാറ്ററി, ഫോണിന്റെ അകത്തെ ബാറ്ററി, വീട്ടിൽ കൂടെ പോകുന്ന കറന്റിന്റെ അകത്തെ ആ പവറ്, ഒന്ന് ആ സോക്കറ്റിൽ വെള്ളം ഇട്ട് കഴിഞ്ഞാൽ അടിച്ച് തെറിപ്പിച്ച് കളയുന്ന പവറ്. സ്തോത്രം. ഹല്ലേലൂയ. ഹൈടെൻഷൻ ലൈനിൽ കൂടെ പോകുന്ന പവറ്, കരിച്ചു കളയുന്നത്. ആറ്റമിക് ബോംബ്, ഒരു ഏരിയ, ഒരു രാജ്യം മുഴുവൻ കത്തിക്കുന്നത്, ഒറ്റയടി മിന്നലടിക്കുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. സ്തോത്രം. കുറെ നാളുകൾക്ക് മുമ്പ് ഒരു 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 സ്ഥലത്ത് ഈ ഇത് അടിച്ചു, മണ്ണ് ഇളക്കി കളഞ്ഞു. ഈ ഒരു ഇടി വെട്ടിക്കഴിഞ്ഞ ഈ ലൈറ്റനിങ് വന്ന് അടിച്ചു കഴിഞ്ഞപ്പോ മണ്ണ് ഇളകി തെറിച്ചു പോയി, മരങ്ങൾ ഒടിച്ചിട്ടു. ഇതാണ് ഇതിന് ലൈറ്റനിങ് അകത്ത് എനർജി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതിന്റെ അതിലേക്ക് പോകുമ്പോ ഹൈ ടെൻഷൻ എനർജിയും ന്യൂക്ലിയർ ബോംബും ആറ്റമിക് ബോംബും സണ്ണിന്റെ അകത്ത് ന്യൂക്ലിയർ ഇതെല്ലാം, ഈ പവർ എല്ലാം നമുക്ക് അളക്കാൻ പറ്റുന്നതാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ. നോക്കിയ പ്രിയപ്പെട്ടവരെ, ഈ ശക്തി നമുക്ക് അളക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഒരു ആവറേജ് കാൽക്കുലേഷൻസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു രാജ്യം ഒരു ആറ്റമിക് ബോംബ് പൊട്ടിക്കഴിഞ്ഞാൽ ഇത്രമാത്രം ഇമ്പാക്ട് സംഭവിക്കും എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത്. നമുക്കറിയാം ഓരോ സ്ഥലത്തും കൊടുങ്കാറ്റുകൾ നടക്കുമ്പോൾ, എനിക്ക് വന്ന് ടെക്സാസിൽ അടിച്ച കൊടുങ്കാറ്റ് അടിക്കുമ്പോൾ, അടിക്കുന്ന സമയത്ത് ഏകദേശം 60,00,000 ജനങ്ങൾ, 60,00,000+ ജനങ്ങളെ അടുത്ത സ്റ്റേറ്റിലേക്ക് പറഞ്ഞു വിട്ടു. എന്തുകൊണ്ടാണ്? ഇത് അളന്നിട്ട് ഈ സൈക്ലോണിന്റെ, അല്ലെങ്കിൽ ഈ മാസീവ് പവർ ഉള്ള ഈ വിൻഡിന്റെ ശക്തി അളന്നിട്ട് ഇതുമൂലം ഉണ്ടാകുന്ന ഇമ്പാക്ട് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു അടുത്ത സ്റ്റേറ്റിലേക്ക് അളവിടുക. എന്തുകൊണ്ടാണ്? ഈ ശക്തിയുടെ ഇമ്പാക്ട് അവർക്കറിയാം. അത് ഒരു വീഡിയോക്കകത്ത് ഞാൻ ശ്രദ്ധിച്ചാണ്, വെസ്റ്റ് കരീബിയൻ ഐലൻഡ്സിലെ ഏതോ ഒരു രാജ്യത്ത്, അവിടെ കറക്റ്റ് എനിക്കറിയില്ല, അവിടെയുള്ള ഒരു റിപ്പോർട്ട് പറയുകയാണ്, അവര് നോക്കി നിൽക്കുമ്പോ കാറ് വരെ അടിച്ചു പറപ്പിച്ചുകൊണ്ട് പോവുക. എന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള ശക്തി. സ്തോത്രം. ഈ ഭൂമിയിൽ കാണാൻ പോകുന്ന, ഭൂമിയിൽ കാണുന്ന ശക്തിയെ നമുക്ക് അളക്കാൻ പറ്റുന്ന ഈ ശക്തിയുടെ വലിപ്പമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. ഹല്ലേലൂയ. എന്നാ നോക്കിയ പ്രിയപ്പെട്ട, ദൈവത്തിന്റെ വചനം പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. നോക്കിക്കേ, ദൈവത്തിന്റെ വചനം പറഞ്ഞത് ഇത്രമാത്രം കോടാനുകോടി
കോടാനുകോടി കോടാനുകോടി ലൈറ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ പ്രകാശ വർഷങ്ങൾ വലിപ്പമുള്ള ഈ പ്രപഞ്ചത്തെ അവൻ നിർമ്മിക്കുന്ന ശക്തിയെ നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് എന്ന് പറഞ്ഞ വലിയൊരു ടെലസ്കോപ്പ് ഉണ്ട്. ഈ ടെലസ്കോപ്പിന്റെ ഒരു ആംഗിളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 10,000 ഗാലക്സികളെ ഒരുമിച്ച് കാണാം. ഒരു ഗാലക്സിക്കകത്ത് കോടാനുകോടി നക്ഷത്രങ്ങളാണ്. അതുപോലെയുള്ള ഒരു ഗാലക്സിയെ പോലെ 10,000 ഗാലക്സികളെ ഒറ്റ ആംഗിളിൽ കാണാൻ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിന്റെ സൈസ് അൺഇമാജിനബിൾ ആണ്. നമ്മുടെ ബുദ്ധിക്കകത്ത് ഒതുങ്ങുന്നതല്ല. ഒരു കാരണവശാലും നമ്മുടെ ബുദ്ധിക്കകത്ത് ഫിറ്റ് ചെയ്യാൻ നോക്കിയാലും അത് നടക്കാൻ പറ്റില്ലാത്ത പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. എന്നാൽ നമ്മുടെ സംഖ്യകൾ കൊണ്ട്, സംഖ്യകളുടെ ബാഹുല്യം കൊണ്ട് നമ്മളത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. അതാണ് വസ്തുത എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നോക്കിക്കെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്നുള്ളത് ഈ ശക്തിയെ വരെ നമുക്ക് അളക്കാൻ പറ്റും. ഹല്ലേലൂയ. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോസ്തലനായ പൗലോസിനൊരു കാര്യം അറിയാം. അവൻ ഉൽപ്പത്തി തൊട്ട് ആമേൻ, ഹല്ലേലൂയ, ന്യായപ്രമാണം മുഴുവൻ അറിയാവുന്നവൻ, അക്കാലത്തുള്ള ആമേൻ ആമേൻ ഹൈ ലെവൽ ഫിലോസഫീസ് മുഴുവൻ പ്രാപിച്ചവൻ, മനസ്സിലാക്കിയെടുത്തവൻ, ഗമാലിയലിന്റെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ചു, ശാസ്ത്രവും അഭ്യസിച്ചവൻ, ഇത്രമാത്രം പ്രഗത്ഭനായ പ്രൊഫൗണ്ട് ആയിട്ടുള്ള പൗലോസ് പറയുവാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇത്രമാത്രം അറിവുള്ള പൗലോസ് പറയുകയാണ്, ഇത്രമാത്രം ലോജിക്ക് കൊണ്ട് അവന്റെ ലൈഫ് ഇവിടെ വരെ എത്തി, ബുദ്ധി കൊണ്ട് യുക്തി കൊണ്ട് ചിന്തിച്ച പൗലോസ്. ഹല്ലേലൂയ, ഇത്രമാത്രം ബുദ്ധി കൊണ്ട് ചിന്തിച്ച പൗലോസ് ആണ് പറയുന്നത്. ഹല്ലേലൂയ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവശക്തി വ്യാപരിക്കും. ആ ശക്തിയിലേക്കാണ് ഞാൻ വരുന്നത്. ഇത്രയും നേരം പറഞ്ഞു വാച്ചിന്റെ പവർ അളക്കാം, ഫോണിന്റെ പവർ അളക്കാം, ഹൈടെൻഷൻ ലൈനിലെ പവർ അളക്കാം, ന്യൂക്ലിയർ പവർ വരെ അളക്കാം. പക്ഷെ ദൈവത്തിന്റെ വചനത്തിന്റെ അകത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവശക്തി അളവില്ലാതെ വ്യാപരിക്കും. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഇത് ഇമ്മെഷറബിൾ, മെഷർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ദ എക്സീഡിംഗ് ഗ്രേറ്റ്നെസ് ഓഫ് ഹിസ് പവർ എന്ന് പറഞ്ഞാൽ ആമീൻ, ആ പവറിന്റെ ഗ്രേറ്റ്നെസ്സിനെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ ബുദ്ധി കൊണ്ട് പറ്റത്തില്ല. ഹല്ലേലൂയ. ആ ശക്തിയാ പറയുന്നത്, ആ ശക്തിയെ പറ്റിയ പൗലോസിന്റെ അകത്ത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. നോക്കിക്കേ എത്രമാത്രം വലുതാണത്. ആമേൻ. നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ, നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ബ്രെയിനിന് അപ്പുറത്താണത്. ഹല്ലേലൂയ. നമ്മുടെ ബ്രെയിൻ കൊണ്ട് നമ്മൾ അല്പമൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കും, പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ആ ദൈവശക്തി നമുക്ക് വേണ്ടി വ്യാപരിക്കും. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞു വെച്ചത് ഈ ശക്തിയാണ്. ഹല്ലേലൂയ. ഈ അൺഇമാജിനബിൾ ശക്തി അല്ലെങ്കിൽ ഇമ്മെഷറബിൾ ഗ്രേറ്റ്നെസ്, ആമീൻ, അല്ലെങ്കിൽ ദ എക്സീഡിംഗ് ഗ്രേറ്റ്നെസ്, ആ വലിയ ശക്തിയാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞു വെച്ചത്. ഹല്ലേലൂയ. ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞില്ല, അതിലേക്ക് ഞാൻ പോവുകയാണ്, അത് എങ്ങനെ പ്രാപിക്കാം എന്നുള്ള അതിലേക്ക്. നിങ്ങൾക്കറിയാവോ ആമീൻ, എക്സോഡസ് 13:14 ആമീൻ, നമുക്കറിയാം ലോകത്തിന്റെ ചരിത്രത്തിന്റെ ഗതി നിർണയിച്ച ഒരു അത്ഭുതമാണ് അവിടെ സംഭവിക്കുന്നത്. ഏതാ? റെഡ് സീയുടെ ഡിവിഷൻ, ചെങ്കടലിനെ ദൈവം വിഭജിച്ചു മാറ്റുന്നു, പാർട്ട് ചെയ്യുന്നു. ഹല്ലേലൂയ. നോക്കിക്കേ, ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന് അതിനെപ്പറ്റി അങ്ങ് ചിന്തിച്ചു. ഹല്ലേലൂയ. നമുക്കറിയാം ഈ ഇടുക്കി ഡാമിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 170 മീറ്റേഴ്സ് ആണ്. 170 മീറ്റർ ആണ് ഇടുക്കി ഡാമിന്റെ ഉയരം എന്ന് പറയുന്നത്. സ്തോത്രം. നിങ്ങൾക്കറിയാമോ ചെങ്കടലിന്റെ, ഈ റെഡ് സീയുടെ ഏറ്റവും ആഴം, ആമേൻ, ചെങ്കടലിന്റെ ആഴം കൂടിയ ഭാഗം എന്ന് പറയുന്നത് 3 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 3000 മീറ്ററിനടുത്താണ് ചെങ്കടലിന്റെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. ഏറ്റവും കുറഞ്ഞത് 390 മീറ്റേഴ്സ് ഉണ്ട്, 0.3 കിലോമീറ്റർ ഉണ്ട്. എന്നാൽ ആവറേജ് നമുക്ക് കാണാൻ പറ്റുന്നത് 500 മീറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ 0.5 കിലോമീറ്റർ അടിയിലേക്കത്ര ആഴമാണ് ഒരു നോർമൽ ആവറേജ്. ഹൈയും വേണ്ട ലോയും വേണ്ട, ഒരു ആവറേജ് കിടക്കുന്നത് 0.5 കിലോമീറ്ററാ. നിങ്ങൾക്കറിയാവോ എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിന്റെ ഹൈറ്റ്, നമുക്കറിയാം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് ഇടുക്കി ഡാം ഒന്ന് കാണാൻ പോയി, കുറെ നാളുകൾക്ക് ശേഷം. ഇടുക്കി ഡാമിന്റെ മുകളിൽ നിന്ന് നോക്കിയപ്പം ഈ മനുഷ്യരൊക്കെ ചെറിയ ഉറുമ്പിനേക്കാളും ചെറിയ രീതിയിലാണ് ഹൈറ്റ് ചെയ്ത് താഴേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. ഹല്ലേലൂയ. എന്നാൽ ഞാൻ പറഞ്ഞു വരുന്നത് ദൈവം ചെങ്കടലിനെ വിഭജിച്ചപ്പം ആവറേജ് ഈ ചെങ്കടലിന്റെ നടുക്കിൽ കൂടെ ദൈവത്തിന്റെ ശക്തി അടിപ്പിച്ച്, നമുക്കറിയാം അത് വായിക്കുന്നുണ്ട്, അതൊക്കെ നമ്മുടെ ചിന്തയ്ക്ക് സാധിക്കാൻ പറ്റില്ലാത്ത. ഹല്ലേലൂയ. അത്രമാത്രം ആഴത്തിലാണ് ദൈവത്തിന്റെ അത്ഭുതം എന്ന് പറയുന്നത്. മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് അടിപ്പിക്കുന്നു ദൈവം. ആമേൻ. മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് അടിപ്പിച്ച്
ആ ചെങ്കടലിന്റെ നടുവിൽ ഒരു ഉണങ്ങിയ നിലം. ആമേൻ. നമുക്കറിയാം ഒരു സ്ഥലത്ത് ഒരു നദി വറ്റിക്കഴിഞ്ഞാൽ, വറ്റുമല്ല നദിക്കകത്ത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലും അതിനകത്ത് വറ്റാൻ വേണ്ടി കുറെ സമയം എടുക്കും. കാരണം നദി ഉണങ്ങത്തൊന്നുമില്ല അങ്ങനെ, കാരണം അത് വെള്ളം ഒഴുകാൻ വേണ്ടിയുള്ള സ്ഥലമാണല്ലോ. അപ്പം മലകളിലും കുന്നുകളിലും വെള്ളം ഒഴുകിയില്ലെങ്കിലും നദിയിൽ ഒഴുകണം. പക്ഷേ ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത് ദൈവം നദി ഉണക്കി ചെങ്കടലിന്റെ നടുവെ വഴി ഉണ്ടാക്കി ഉണക്കി ഫ്രീ ആക്കി. സ്തോത്രം. എന്ന് പറഞ്ഞാൽ നമ്മുടെ റോഡ് എങ്ങനെ കിടക്കുന്നു അതുപോലെ ദൈവം സെറ്റ് ചെയ്തു ഈ കാറ്റടിപ്പിച്ച്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. നോക്കിക്കേ, ഞാൻ പറഞ്ഞു വരുന്നത് റെഡ് സീയുടെ ആവറേജ് ആഴം എന്ന് പറഞ്ഞാൽ അര കിലോമീറ്ററാ എന്ന് പറഞ്ഞാൽ ഇടുക്കി ഡാമിന്റെ ഒരു മൂന്നരട്ടി, ഇടുക്കി ഡാമിന്റെ ഒരു മൂന്നരട്ടി ഉയരത്തിലാണ്. ഓ ഹല്ലേലൂയ, ഇടുക്കി ഡാമിന്റെ ഒരു മൂന്നരട്ടി ഉയരത്തിൽ ദൈവം വെള്ളത്തെ ഇടത്തും വലത്തുമായി നിർത്തിയെന്നാ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് അസ്യം ചെയ്തെടുക്കാൻ പറ്റുന്നത്. ഹല്ലേലൂയ. നോക്കിയ പ്രിയപ്പെട്ടവരെ എത്ര പവർഫുൾ ആ നോക്കിയേ. ഹല്ലേലൂയ, എത്ര വലിയ അത്ഭുതമാണ് കർത്താവ് ചെയ്യുന്നത് ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി. ഹല്ലേലൂയ, തന്റെ ജനത്തെ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് ഓർത്തു നോക്കിയേ. അത് ഇസ്രായേൽ മക്കളെ പറ്റിയാണെങ്കിൽ ഇന്ന് നമ്മൾ സ്വന്തം മക്കളാണ്. യെസ്, ഹല്ലേലൂയ. അത് ഇസ്രായേൽ മക്കൾ, ഇത് നമ്മൾ സ്വന്തം മക്കൾ. സ്വന്തം മകനെ അയച്ച്, പുത്രനെ അയച്ച്, രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മളാണ്. ഹല്ലേലൂയ, അവരാണ് നമ്മള്. ആമേൻ. ആ മക്കൾക്ക് വേണ്ടി, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഈ അൺഇമാജിനബിൾ ശക്തി, എക്സീഡിംഗ് ഗ്രേറ്റ്നസ് അവർക്ക് വേണ്ടി ദൈവം അയച്ചെങ്കിൽ അത് അളക്കാൻ പറ്റില്ല നമുക്ക്. ഹല്ലേലൂയ. ചങ്ങലിനെ വിഭജിച്ച ശക്തി വേണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ കാൽക്കുലേഷൻസ് വെച്ച് നമുക്ക് അളക്കാം. പക്ഷേ പൗലോസ് നമ്മളോട് പറയുന്നത് ഈ ശക്തി നമുക്ക് വേണ്ടി അയച്ചിരിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇത്ര വലിയ ശക്തി നമുക്ക് വേണ്ടി അയച്ചിരിക്കുന്നു ജീസസ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര ആഴത്തിലാണ് പ്രിയപ്പെട്ടവരെ, അത് എത്ര ഗഹനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. നമ്മുടെ ബുദ്ധി കൊണ്ട് ഒരിക്കലും അത് ചിന്തിക്കാൻ പറ്റത്തില്ല. മറ്റൊരു കാര്യം, ഈ വലിയ ശക്തിയുടെ കാര്യം ഞാൻ പറഞ്ഞു, എന്നാൽ അടുത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുകയാണ്. ഈ ശക്തി, ആമേൻ, മനുഷ്യനുണ്ടാക്കുന്ന ഈ ശക്തിയുടെ കാര്യം ഇത്ര നേരം പറഞ്ഞു തന്നത്, അതിനുശേഷം ദൈവം ചെയ്ത അത്ഭുതത്തിന്റെ കാര്യം പറഞ്ഞു. ഈ രണ്ട് ശക്തിയെ നിങ്ങളൊന്ന് തരംതിരിച്ചൊന്ന് ചിന്തിക്കുക. സ്തോത്രം. നമുക്കറിയാം മനുഷ്യനുണ്ടാക്കുന്ന ഈ വലിയ ശക്തി എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലാത്തയാ. ഈ ന്യൂക്ലിയർ റിയാക്ടറിൽ നിന്ന് പുറത്തു വരുന്ന ശക്തികളെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇവിടെ വലിയൊരു പൊട്ടിത്തെറി സംഭവിക്കാത്തത്. അല്ലെങ്കിൽ ഒരു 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 ഏരിയ വെച്ച് മാത്രം സെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അത് കൺട്രോൾ വിട്ട് പോയി കഴിഞ്ഞാൽ അത് ദേശം മുഴുവൻ കത്തിച്ചു കളയും എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു മാസീവ് ഇമ്പാക്റ്റ് ആണ് ഈ ഇതുകൊണ്ട് സംഭവിക്കുന്നത്. എന്നാൽ ദൈവം ചെയ്യുന്ന ശക്തിയുടെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യനുണ്ടാക്കുന്ന ന്യൂക്ലിയർ ബോംബ്സും അല്ലെങ്കിൽ ഈ കാണുന്ന പ്രകൃതിയിലെ, ഐ മീൻ, ഈ കാറ്റസ്ട്രോപ്പിക് ഇമ്പാക്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്ട്രക്ഷൻ നടത്തുമ്പം എന്ന് പറഞ്ഞാൽ അത് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ ആളുകൾ മരിക്കുന്നു. നമ്മൾ ഒരിടത്തും കേട്ടിട്ടില്ല എവിടെ ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടിത്തെറിച്ച അവിടെ വലിയ ഒരു ഒരു എന്തുവാ ഒരു കൂട്ടം ഒരു പുതിയൊരു സ്പീഷീസ് ഉണ്ടായി വന്നു എന്ന് നമ്മുടെ എവിടെയും കണ്ടിട്ടില്ല. ഒരിക്കലും സംഭവിക്കത്തില്ല. കാരണം അത് അത് നശിപ്പിക്കുന്നതാണ്. അത് ഡിസ്ട്രക്ഷൻ കപ്പാസിറ്റി, ഡിസ്ട്രക്ടിങ് കപ്പാസിറ്റി ആണ് അതിന്റെ പ്രത്യേകത. ആമേൻ. ഇതാണ് പക്ഷേ ദൈവം ചെയ്യുന്ന അത്ഭുതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ദൈവം ചെയ്യുന്ന അത്ഭുതത്തിന്റെ ഒരു പ്രത്യേകത അത് ഇമ്മെഷറബിൾ ആയിരിക്കും, അളക്കാൻ പറ്റത്തില്ല. അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യത്തെ നമുക്ക് ഡിസ്ട്രക്ടിങ് ആണ്, ഇത് കൺസ്ട്രക്ടിങ് ആണ് എന്ന് പറഞ്ഞാൽ അത് പൊളിച്ചു കളയും, ഇത് പണിയും. ജീസസ്, ഹല്ലേലൂയ. അത് തകർത്തു കളയും, ഒരു ദേശം മുഴുവൻ ഒരുമിച്ച് തകർത്തു കളയും. ഇത് ഇത് ലോകത്തെ പണിയുന്ന ശക്തിയാണ്. അതുകൊണ്ടാണ് വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പം വെളിച്ചം ഉണ്ടായി. സ്തോത്രം. സകല ജീവജാലങ്ങളും സകല വൃക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പം, സസ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പം അത് ഉളവായി വന്നു. ആമേൻ. മൃഗങ്ങളും സകല ജീവജാലങ്ങൾ ഉണ്ടായി വരാൻ പറഞ്ഞപ്പോ അത് ഉളവായി വന്നു. ഇത് തമ്മി വന്ന് വന്നു കയറി, നേരെ വന്നു കയറി ഉടനെ അടിച്ചു കീറി ചത്തൊന്നുമില്ല ഒന്നും. ആമേൻ. അടിച്ചു കീറി ചാകാൻ തുടങ്ങിയത് പാപം വന്നപ്പോഴാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വലിയ സിംഹം പോലും വന്ന് നിൽക്കുമ്പോ പോലും അതിന്റെ അടുത്തൂടെ കുഞ്ഞാടുകളൊക്കെ ചുമ്മാ കൂളായിട്ട് നടക്കുമായിരിക്കും. സ്തോത്രം. കാരണം ദൈവത്തിന്റെ ശക്തി കൊണ്ട് പ്രൊഡ്യൂസ്, ദൈവശക്തി അടിച്ച്, ദൈവശക്തി അയച്ച ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും നശീകരണ സ്വഭാവം ഇല്ല, അത് എപ്പോഴും ക്രിയേറ്റീവ് സ്വഭാവമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അതിനെ നിർമ്മിക്കാനും അല്ലെങ്കിൽ അതിനെ പണിയാനും ഉള്ള സ്വഭാവമേ അത് കാണിക്കത്തുള്ളൂ. അതാണ്
യെസ് ഇമ്മഷറബിൾ പവർ ഓഫ് കൺസ്ട്രക്ഷൻ ഹല്ലേലൂയ അത് നശിച്ചു കടന്നതിനെ പണിയുന്നതാണ് ദൈവത്തിന്റെ ശക്തിയുടെ പ്രത്യേകത ഹല്ലേലൂയ സ്തോത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ശക്തിയുടെ ഈ പണിയുന്ന ശക്തിയുടെ ഒരു ഒരു കാര്യം കാണാൻ കർത്താവ് കൃപ ചെയ്തു ഞാൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയിട്ട് വീട്ടിലേക്ക് വന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുവാണ് ആ മനുഷ്യൻ ഇങ്ങനെ ഞാൻ അതിന്റെ വീഡിയോ വരെ എടുത്തു വെച്ചിട്ടുണ്ട് ആ മനുഷ്യൻ ഇങ്ങനെ കുറെ സൗഖ്യങ്ങൾ കണ്ടിട്ടുണ്ട് ഈ സൗഖ്യം പക്ഷേ കർത്താവ് വ്യത്യസ്തമായിട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി ഹല്ലേലൂയ മനുഷ്യൻ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക ആ മനുഷ്യന്റെ കൈ ഇങ്ങനെ കൂച്ചി പിടിച്ചേക്കുവാണ് കാരണം അദ്ദേഹത്തിന്റെ എല്ലുകൾക്കും ഭയങ്കര പെയിനാണ് അദ്ദേഹത്തിന്റെ അസ്ഥി പൊടിയുന്ന ഒരു അസുഖമായിരുന്നു ഈ അസുഖമായിട്ടാണ് ഈ മനുഷ്യൻ ഇവിടെ വരുന്നത് ഇവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കുവാണ് ഇവിടെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുക പെട്ടെന്ന് ഞാനിങ്ങനെ വണ്ടി നിർത്തിയിട്ട് നേരെ ആ മനുഷ്യന്റെ അടുത്തേക്ക് തന്നു അടുത്തേക്ക് എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചോദിച്ചു ചേട്ടോ ഞാനിപ്പോ ഒരു 50 രൂപ തരുവാണ് ഒരു അവര് പൈസയൊക്കെ കളക്ട് ചെയ്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ് അപ്പം ചേട്ടാ ഞാനിപ്പോ ഒരു 50 രൂപ തരുവാ അല്ലെങ്കിൽ 100 രൂപ തരുവാണ് ചേട്ടൻ വീണ്ടും ഇവിടെ നിന്ന് പോകും അടുത്ത വീട്ടിൽ കയറും പൈസ ചോദിക്കും വീണ്ടും പോകും അങ്ങനെ ചേട്ടന് മാക്സിമം പൈസ കളക്ട് ചെയ്യുമായിരിക്കും പക്ഷെ ഈ പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെലവഴിക്കും പക്ഷെ ഇപ്പം ഒന്ന് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചു പ്രാർത്ഥിച്ച് സൗഖ്യമായി കഴിഞ്ഞാൽ ഇനി ചേട്ടന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിച്ചു ഇല്ല ഇനി ചേട്ടന് പണിയെടുത്ത് ജീവിക്കാൻ മേലേ പറ്റും എന്ന് ഈ മനുഷ്യൻ പറഞ്ഞു ഹല്ലേലൂയ ഈ മനുഷ്യനെ വിളിച്ചോണ്ട് അപ്പുറത്തേക്ക് പോയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഈ മനുഷ്യനോട് കൈ ഉയർത്താൻ പറഞ്ഞു ആ പറ്റില്ല പറ്റുന്ന കൈ ആദ്യം ഉയർത്താൻ പറഞ്ഞു ആ മനുഷ്യൻ കൈ ഉയർത്തി ഇനി പറഞ്ഞു ഇനി പറ്റൂലാത്ത കൈ ഉയർത്താൻ പറഞ്ഞു അമേൻ നിങ്ങളത് അമേൻ അത് അൺഇമാജിബിൾ ചിന്തിക്കാൻ പറ്റില്ല ഇമാജിൻ ചെയ്യാൻ പറ്റില്ലാത്ത ഒരു പവർ ആയിരുന്നു അത് സ്തോത്രം അമേൻ നിങ്ങൾക്കറിയാമോ അവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് ആ മനുഷ്യൻ ആദ്യം കൈ ഉയർത്തിയപ്പോൾ ആ പറ്റുന്ന കൈ ആദ്യം ഉയർത്തി ഈ കൈ ഉയർത്താൻ പറ്റിയപ്പോൾ ആദ്യം ഒരു വിഷമം പോലെ തോന്നി പക്ഷെ ചാടി അങ്ങ് ഉയർത്തി ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു പോയി കാരണം അമേൻ ഒരു വലിയൊരു ദൈവശക്തി മകന്റെ മേൽ വന്നു ആ മകൻ സൗഖ്യമായി ഹല്ലേലൂയ ഞാൻ നോക്കുമ്പോ ആ മനുഷ്യൻ കിടന്ന് ചെക്ക് ചെയ്തോണ്ടിരിക്കുക ബോഡി ചെക്ക് ചെയ്യുക കാരണം പുള്ളിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല പുള്ളി പറയാണ് 2-3 മാസമായിട്ട് പുള്ളി കൈ ഉയർത്താൻ ശ്രമിക്കുവാണ് പക്ഷെ സംഭവിക്കുന്നില്ല പക്ഷെ ഒറ്റ പ്രാർത്ഥനയ്ക്കകത്ത് യേശു അദ്ദേഹത്തെ തൊട്ടു ആ മനുഷ്യൻ സൗഖ്യമായി ഹല്ലേലൂയ ഇതാണ് ദൈവത്തിന്റെ ശക്തി എന്ന് പറയുന്നത് കൺസ്ട്രക്ട് ചെയ്യുന്ന ശക്തി നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എവിടെ ഹീലിംഗ് നടക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല ദൈവത്തിന്റെ ശക്തി ചിലർക്ക് പല രീതിയിൽ ദൈവശക്തി ഫീൽ ചെയ്യും ചിലർക്ക് ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത പോലെ ഫീൽ ചെയ്യും അല്ലെങ്കിൽ വലിയ ചൂടടിക്കുന്ന പോലെ ഫീൽ ചെയ്യും വലിയ തണുപ്പ് ഫീൽ ചെയ്യും പല രീതിയിൽ ഇവർക്ക് ഫീൽ ചെയ്യും ചിലരെ എടുത്തടിച്ച് നിലത്ത് വീഴും സൗഖ്യമാകുന്ന പ്രക്രിയ പലതാണ് പക്ഷെ ഈ കറണ്ട് അടിപ്പിച്ചിട്ട് വലിയൊരു കറണ്ട് അടിച്ച് സൗഖ്യമാകാൻ കറണ്ട് അടിച്ചിട്ട് ആര് കത്തിപ്പോയ ചരിത്രം നമ്മൾ കേട്ടിട്ടില്ല ഹല്ലേലൂയ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ കൊട്ടു ശക്തി പുറപ്പെട്ടു സ്തോത്രം ശക്തി പുറപ്പെട്ടു ഈ ശക്തി പുറപ്പെട്ട് ഈ രക്തസ്രാവക്കാരെ തെറിച്ച് വീട്ടിന്റെ അപ്പുറം പോയി വീഴുമെന്നൊന്നും നമ്മൾ വായിച്ചിട്ടില്ല സ്തോത്രം ശക്തി പുറപ്പെട്ടു ഓ ഗ്ലോറി ടു ഗോഡ് ഹല്ലേലൂയ ചില നമ്മൾ മെഡിക്കൽ എക്യുപ്മെന്റ്സ് പോലെ ആ നമുക്കറിയാം ചില ക്യാൻസർ സെൽസിനെ ഡിസ്ട്രോ ചെയ്യാൻ വേണ്ടി ആ റോബോട്ട് അല്ലെങ്കിൽ ആ ചെറിയ റോബോട്ടിക് ആയിട്ടുള്ള ചെറിയ പാർട്ടിക്കിൾസിനെ അകത്തേക്ക് പാസ് ചെയ്ത് വിടും ആ പർട്ടിക്കുലർ ലൊക്കേഷനിലേക്ക് പാഞ്ഞു ചെന്ന് ആ അക്യുറേറ്റ് ലൊക്കേഷനിൽ കാണിച്ച് ചെന്ന് രോഗത്തെ തകർക്കുന്ന പോലെ അല്ലെങ്കിൽ ആ രോഗത്തെ ചെറുക്കാൻ ശ്രമിക്കുന്നത് പോലെ എന്നാൽ ദൈവശക്തി അടിച്ചാൽ ഇങ്ങനെയാണ് ഇത് ഡിസ്ട്രക്ട് ചെയ്യുമല്ല ഒരാളുടെ മേൽ ദൈവശക്തി അടിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് അവന് പിന്നെ വീണ്ടും വയ്യാറാകുമല്ല എന്നത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഞാൻ ഇപ്രകാരം കണ്ടു ആ മെസ്തോത്രം ഒരു ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റ് ആണെന്നുള്ള രീതിയിൽ ഏതോ ഒരു ഹോസ്പിറ്റല് അവിടെ പോയി ഇവര് ചികിത്സിക്കാൻ തുടങ്ങുന്നു അവര് പറയുകയാണ് അവർ കീമോ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഈ കഴുത്തിന്റെ ഈ ഭാഗം മുഴുവൻ പൊള്ളിപ്പോയി ഇതിന്റെ റേഡിയേഷൻ മൂലമായി പൊള്ളിപ്പോയി അസുഖം ചികിത്സിക്കാറാണ് പക്ഷെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാകുന്നു അസുഖം ചികിത്സിക്കാറാണ് പക്ഷെ മുടി മുഴുവൻ പോകുന്നു അസുഖം ചികിത്സിക്കാറാണ് പക്ഷെ അടുത്ത ചില രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ കപ്പാസിറ്റി കുറയുന്നു ഇതാണ് മനുഷ്യന്റെ കപ്പാസിറ്റി ഇതാണ് മനുഷ്യന്റെ കൺസ്ട്രക്ടിങ് പവർ ഇതൊക്കെയാ എന്ന് പറഞ്ഞാൽ അത് കൺസ്ട്രക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അത് മാക്സിമം ഡിസ്ട്രക്ടിങ് പവർ ആയിരിക്കും സ്തോത്രം ഹല്ലേലൂയ എന്നാൽ ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ചു കഴിഞ്ഞാൽ അത് തകർക്കുമല്ല അത് പണിയും അത് ഡിസ്ട്രക്ട് ചെയ്യുമല്ല അത് കൺസ്ട്രക്ട് ചെയ്യും അത് പണിതുകൊണ്ടിരിക്കും ഹല്ലേലൂയ ഇതാണ് ഉൽപ്പത്തിയിൽ നമ്മൾ കണ്ടത് ഇതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തിന്റെ സൃഷ്ടിപ്പിന്റെ ആദ്യത്തെ അധ്യായങ്ങളിൽ നമ്മൾ കാണാൻ പറ്റുന്നത്
ഇതാണ് പുറപ്പാടിലേക്ക് ഒരു ചെങ്കടൽ വിഭജിക്കുമ്പോ മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റ് അടിപ്പിക്കുമ്പോ. ഹല്ലേലൂയ, ജസ്റ്റ് തിങ്ക് അബൌട്ട് ഇറ്റ്. ഹല്ലേലൂയ, ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാട്ടെ, ഈ വലിയ കിഴക്കൻ കാറ്റ് അടിപ്പിക്കുന്ന വലിയൊരു ഈസ്റ്റേൺ വിൻഡ് വന്ന് അടിച്ച് വെള്ളത്തെ വിഭജിച്ച് മാറ്റുമ്പം ഇതിന്റെ കൂടെ ജനങ്ങൾ പോയപ്പം വെള്ളത്തെ അടിച്ച് മാറ്റണമെങ്കിലുള്ള ഇതിന്റെ കപ്പാസിറ്റി നമുക്കറിയാം, കാറ്റിന്റെ കപ്പാസിറ്റി. എന്നാൽ അത് അകത്തൂടെ പോകുന്ന മനുഷ്യനെ അടിച്ചില്ലത്. ഹല്ലേലൂയ, വെള്ളത്തെ കാറ്റ് കൊണ്ട് അടിപ്പിച്ച് സൈഡിലേക്ക് നിർത്തുമ്പം ഇതിന്റെ അകത്തൂടെ പോകുന്ന ഇസ്രായേൽ മക്കളിലെ ഒരു ജീവന് പോലും ഇത് ഹാംഫുൾ ആയില്ല. ആമേൻ, സ്തോത്രം. ഇതാണ് ദൈവത്തിന്റെ ശക്തി. കൺസ്ട്രക്ട് ചെയ്യുക, അവിടെ ഒരിക്കലും തകർക്കത്തില്ല, അവരെ പണിയത്ത് മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, പലപ്പോഴും നമ്മുടെ വാക്കുകൾ കൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് മറ്റുള്ളവരെ, ആമേൻ, നമ്മളിൽ പകർന്നിരിക്കുന്നത് ആ കൺസ്ട്രക്ടിങ് പവറാണ്, ആ കൺസ്ട്രക്ടിങ് പവറാണ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും അത് നമ്മൾ ഡിസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുവാണ്, നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും. ഞാൻ ഉൾപ്പെടെ, ആമേൻ, നമ്മളെല്ലാവരും അത് ചെയ്യുന്നത് ഡിസ്ട്രോ ചെയ്യാൻ വേണ്ടി. എന്നാൽ ദൈവശക്തിയുടെ ആ വെരി നേച്ചർ എന്ന് പറയുന്നത് അത് കൺസ്ട്രക്ട് ചെയ്യുകയാണ്, ആമേൻ, അത് ഡിസ്ട്രക്ട് ചെയ്യുകയല്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ കണ്ടു, ദ ഇമ്മെഷറബിൾ ഗ്രേറ്റ്നസ് ഓഫ് ഹിസ് പവർ, അത് വലിയ ശക്തിയാണ്, അളക്കുവാൻ പറ്റില്ലാത്ത ശക്തിയാണ്. രണ്ടാമത് കണ്ടു, അത് ഡിസ്ട്രക്ടിങ് പവർ അല്ല, അത് കൺസ്ട്രക്ടിങ് പവറാണ്, അത് പണിയുന്ന ശക്തിയാണ്. അടുത്തതാണ് നമ്മുടെ മെയിൻ പോയിന്റിലേക്ക് വരുന്നത്, ആമേൻ, ഈ ശക്തി എങ്ങനെ പ്രാപിക്കാം. ഹല്ലേലൂയ, ഈ ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ട് വേറെ സമവാക്യങ്ങളൊന്നുമില്ല. സ്തോത്രം, ഇതിനു വേണ്ടി വലിയ അൽഗോരിതമങ്ങളൊന്നുമില്ല, വലിയ ഇക്വേഷനുകളൊന്നും ഈ ശക്തി പ്രാപിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, വിശ്വസിക്കുക, ഹാവ് ഫെയ്ത്ത്. ആമേൻ, ഹല്ലേലൂയ. ഒറ്റ കാര്യം പറഞ്ഞു, സിമ്പിൾ ആണ്, ഇതിന്റെ അകത്ത് ഒരു മായവുമില്ല. Just, amen, hallelujah, believe it, amen. വിശ്വസിക്കുക, വിശ്വസിച്ച മാത്രം മതി. അത് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ വചനത്തിൽ ഉടനീളം കയറുന്നത്? അതല്ലേ യോശുവയുടെ കർത്ത പറഞ്ഞത്? ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നമ്മൾ 13-14 ഈ അധ്യായങ്ങളില് മോശ ദൈവത്തോട് നിലവിളിക്കുകയാണ്, കർത്താവ് ഞാൻ എന്താ ചെയ്യണ്ടേ? നോക്കിക്കേ, ആ മോശയുടെ അവസ്ഥയിലേക്ക് ഒന്ന് നമുക്ക് ഇറങ്ങി വരാം. നമ്മുടെ മുമ്പില് നമ്മൾ ആരെങ്കിലും ആയിട്ട് ചിന്തിക്കാം, മോശയുടെ സ്ഥലത്ത് നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഫ്രണ്ടിൽ നോക്കുമ്പോ വലിയ ചെങ്കടലാണ്, സഹിക്കാൻ പറ്റില്ലാത്ത വലിയ ചെങ്കടലാണ്, പുറകില് മിസ്രൈമ സൈന്യം ഓടി വന്നോണ്ടിരിക്കുകയാണ്, നമ്മള് വലിയ എന്തുവാ BMW ഒന്നും അല്ല സഞ്ചരിക്കുന്നത്, നമ്മൾ നടന്നാ പോകുന്നത്, ഫറവോന് സൈന്യം വരുന്നത് കുതിരപ്പുറത്താണ്, ഒരു ആവറേജ് 40-50 kilometers ആയിരിക്കും അത്ര സ്പീഡിൽ അവര് വരുന്നത്. അപ്പൊ നമുക്കറിയാം, നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും അവരെത്ര സമയം കൊണ്ട് ഇങ്ങോട്ട് പാഞ്ഞു വരുന്നു, നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഹല്ലേലൂയ, സ്തോത്രം. ആ ശക്തി വരുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റും, എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ ഇവര് പാഞ്ഞു വരുമ്പം, ഈ മോശ ദൈവത്തോട് നിലവിളിക്കുമ്പോ ദൈവം പറയുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ, ദൈവം ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നീ എന്തുകൊണ്ടാണ്, നീ എന്തിനാ എന്നോട് നിലവിളിക്കുന്നത്? ഓ ജീസസ്, നീ എന്തിനാ നിലവിളിക്കുന്നത്? ജനത്തോട് മുന്നോട്ട് പോകാൻ പറ. ഹല്ലേലൂയ, നോക്കുക, ഇങ്ങനെ ചിന്തിക്ക, പുറകെ അവന്മാർ നിന്ന് പിറുപിറുക്കുവാണ്, കളിയാക്കുവാണ്, അവര് എതിർത്ത് സംസാരിക്കുവാണ്, അങ്ങപ്പുറെ സൈന്യം വരുവാണ്, മുമ്പിൽ ചെങ്കടലാണ്, ഒരു വഴിയില്ല, പിന്നെ ഒറ്റ വഴിയുള്ളൂ, മുകളിലേക്കുള്ളൊരു വഴിയേ ഉള്ളൂ. ആമേൻ, മുകളിലേക്ക് വഴിയേ ഉള്ളൂ. സ്തോത്രം, ഹെലികോപ്റ്റർ ഒന്നുമില്ല അവിടെ ആരെയും രക്ഷിക്കാൻ. ഹല്ലേലൂയ, നോക്കി പ്രിയപ്പെട്ടവരെ, ദൈവം പറയുകയാണ്, മുന്നോട്ട് പോകുക, നീ ജനത്തോട് മുന്നോട്ട് പോകാൻ പറയുക എന്ന് പറഞ്ഞാൽ, ദൈവം നോക്കുമ്പം, ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവം നോക്കുമ്പം, മോശ നോക്കുമ്പം വലിയ ചെങ്കടലാ മുന്നിൽ നിൽക്കുന്നത്, പക്ഷെ ദൈവം നോക്കുമ്പം മുമ്പില് വഴിയാ കാണുന്നത്. ഹല്ലേലൂയ, ദൈവം നോക്കുമ്പോ മുമ്പിൽ ചെങ്കടലില്ല, സൂപ്പർ ഒരു ഇന്റർനാഷണൽ ഹൈവേസ് ആ കാണുന്നത്. ഹല്ലേലൂയ, ദൈവം നോക്കുമ്പോ വഴിയാ കാണുന്ന, ഉണങ്ങിയ നിലമാ കാണുന്നത്. ഹല്ലേലൂയ, ഇതാ ദൈവത്തിന്റെ ചിന്തയും നമ്മുടെ ചിന്തയും തമ്മിൽ വ്യത്യാസം. അതുമായിട്ട് കണക്ട് ചെയ്ത് ഒറ്റ ചിന്തയെ കൂടെ ചിന്തിക്കാം. നോക്കിക്കെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഫ്രണ്ടിൽ വലിയൊരു മതിൽ നിൽക്കുവാണ്, ആ മതിലിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കണം, മുകളിൽ ബാക്കിയുണ്ട് കുറെ പേര് നമ്മൾ ആക്രമിക്കാൻ വേണ്ടി ഓടി വരുവാണ്, നമുക്ക് മതിൽ ചാടാൻ പറ്റത്തില്ല, കാരണം മതിൽ ഭയങ്കര ഹൈറ്റ്സ് ആണ്, അതുകൊണ്ട് നമുക്ക് മതിൽ ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് പുറകെ ആളുകൾ നമ്മളെ ഓടിക്കുന്ന സമയത്ത് അപ്പൊ നമ്മളോട് പറയുകയാണ് നീ എന്തിനാണ് പേടിക്കുന്നേ, നീ എന്തിനാ മതില് വലിഞ്ഞു കയറാൻ നോക്കുന്നേ, നീ മുന്നിലോട്ട് പോ. ഓ ജീസസ്, ഹല്ലേലൂയ,
ഫ്രണ്ടി മതിലാണ്, എന്നാലും പറയുന്ന മുന്നോട്ട് പോകാൻ. ഇതുപോലെ തന്നെയാണ് മുന്നോട്ട് പോകാൻ ലോജിക്കലി പറ്റുമോ? ഇല്ല. ഇത് തന്നെയാ ഇസ്രായേൽ മക്കളുടെ മോശയെ സംബന്ധിച്ച് ലോജിക്കലി മുന്നോട്ടില്ല. There is no way at all. Amen. Hallelujah. മുന്നോട്ട് വഴിയില്ല. പക്ഷെ ദൈവം പറയുന്നു മുന്നോട്ട് പോകുക. Hallelujah. പ്രിയപ്പെട്ടവരെ, എന്താ അത് ഞാൻ പറഞ്ഞു വന്ന ഈ പോയിന്റ്? ഭയപ്പെടേണ്ട. ആമേൻ. സ്തോത്രം. ഭയപ്പെടേണ്ട. ആമേൻ. ഹല്ലേലൂയ്യ. ഇവരോടെല്ലാം ദൈവം പറഞ്ഞു ഭയപ്പെടേണ്ടെന്നാ പറയുന്നത്. യോശുവയോട് പറയുന്നു ഭയപ്പെടേണ്ട. സ്തോത്രം. ഭയപ്പെടേണ്ട. മോശയോട് കൂടിയിരുന്ന പോലെ നിന്നോട് കൂടിയിരിക്കും. യേശു കർത്താവ് എന്താ ഭയപ്പെടേണ്ട. ആമേൻ. വചനത്തിൽ മുഴുവൻ ആമേൻ. ഡു നോട്ട് ഫിയർ. ആമേൻ. ഡു നോട്ട് ബി അഫ്രൈഡ്. പേടിക്കരുത്. ആമേൻ. സ്തോത്രം. പേടിക്കരുത്. വിശ്വസിക്കുക. ടെൻഷൻ അടിക്കരുത്. വിശ്വസിക്കുക. സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുക. ഒറ്റ കാര്യം അദ്ദേഹം പറയുന്നുള്ളൂ, വിശ്വസിക്കുക. ആമേൻ. ഇത് തന്നെയാ കർത്താവ് തന്റെ നോക്കിക്ക്. കർത്താവ് ചില സ്ഥലങ്ങളിൽ ചെന്നപ്പം കർത്താവ് വലിയ വീരപ്രവർത്തികളും ദൈവപ്രവർത്തികളും ചെയ്തില്ല. കാരണം അവരുടെ അവിശ്വാസം നിമിത്തം. സ്തോത്രം. ഹല്ലേലൂയ. യേശു കർത്താവ് ജോൺ ചാപ്റ്റർ 11-നകത്ത് ബേഥാന്യയിലേക്ക് വരുമ്പോൾ അവിടെ അവിശ്വാസം നിമിത്തം യേശുവിന്റെ സൗഖ്യം കണ്ടവരാണ് അവര്. കുരുടന്മാരുടെ കണ്ണു തുറന്ന് ഇവനെ സൗഖ്യം, ഇവനെ മരിക്കാതിരിപ്പാ കഴിഞ്ഞില്ലയോ? അൺബിലീഫ്. ആമേൻ. ഹല്ലേലൂയ. തോമസിന്റെ ലൈഫ് എടുത്ത് നോക്കി, അവിടെ എല്ലാം അൺബിലീഫ്. ആമേൻ. അവിശ്വാസം. പക്ഷെ ദൈവം പറയുന്നത് വിശ്വസിക്കുക. ആമേൻ. നിന്റെ ജീവിതത്തിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് വിശ്വസിക്കുക. ഹല്ലേലൂയ. കാരണം എന്താണ്? കാരണം എന്താ? വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. ഒറ്റ കാര്യമല്ല ഇത്. പഠിച്ച് പഠിച്ച് പി എച്ച് ഡി എടുത്തവർക്ക് വേണ്ടിയല്ല ദൈവശക്തി ഇറങ്ങേണ്ടത്. നോ, നെവർ, നെവർ, നെവർ. ഹല്ലേലൂയ. പഠിച്ച് അതെ. സ്തോത്രം. ജോ വലിയ സ്റ്റേറ്റിൽ എത്തുന്നവർക്ക് വേണ്ടി അല്ല ദൈവശക്തി വ്യാപരിക്കുന്നത്. അതിന്റെ ഇക്വേഷൻ അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ. അതിന്റെ ഇക്വേഷൻ അങ്ങനെയല്ല. ദൈവത്തിന്റെ വചനം പറയുന്ന എങ്ങനെയാ? സ്തോത്രം. ഹല്ലേലൂയ. നോക്കി, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ അല്ലെങ്കിൽ അംബാനിയുടെയോ ടാറ്റയുടെയോ അത്ര പൈസ ഉള്ളവർക്കാണ് ഈ ദൈവശക്തി വ്യാപരിക്കുന്നതെങ്കിൽ, ആമേൻ. സ്തോത്രം. വനാന്തരങ്ങളിൽ ജീവിക്കുന്ന, വസ്ത്രം പോലും ശരിക്കും എടുക്കാൻ പറ്റാത്ത, ഭക്ഷണം പോലും ഇല്ലാത്ത, പട്ടിണി കിടക്കുന്ന പട്ടിണി പാവങ്ങൾക്ക് ഈ രക്ഷ ആക്സസ് ചെയ്യാൻ വേണ്ടി കഴിയത്തില്ലായിരുന്നു. ഗ്ലോറി ടു ഗോഡ്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും, എരിവടി, ആമേൻ. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് പിറന്നിട്ടുള്ള ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം, സ്തോത്രം, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും കളറിന്റെ പേരിലും, സ്തോത്രം, റേസിന്റെ പേരിലും പണത്തിന്റെ പേരിലും ജെൻഡറിന്റെ പേരിലും പലതിന്റെ പേരിലും മനുഷ്യൻ വിഭജിക്കാൻ ശ്രമിക്കുമ്പം ജീസസ് ദൈവം പറയുകയാണ്, വിശ്വസിക്കുന്ന ഏവനും നിത്യരക്ഷ അവകാശമായി കൊടുത്തു. അതുപോലെ വിശ്വസിക്കുന്ന ഏവനും ദൈവശക്തി വരുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം എന്ന് പറഞ്ഞ അളവറ്റ ശക്തിയുടെ വലിപ്പം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കാര്യമേ ഉള്ളൂ, അത് വിശ്വസിച്ചാൽ മാത്രം മതി. അതാണ് ഇതിന്റെ ഇക്വേഷൻ. ഹല്ലേലൂയ. സിമ്പിൾ ഇക്വേഷൻ. ജീസസ് പ്ലസ് ഫെയ്ത്ത് ഈസ് ഈക്വൽ ടു the immeasurable greatness of his power. I repeat again. Amen. Jesus plus faith is equal to alavatta devathinte shakti. Jesus avade eppozhum und. Amen. Ee question just chindikkya. 1 plus 1 is equal to always 2 aanu. 1 adiga 1 adu eppozhum 2 aanu. 100 varsha 1000 varsha poragilottu poyalum, adu mayal samskaram nadanthu poyalum, egyptian civilization nadanthu poyalum, indus valley എവിടെ പോയാലും 1 + 1 = 2. യെസ്. ഇനി ഒരു 1000 വർഷം ഉണ്ടെന്ന് പറഞ്ഞാലും 1 + 1 എന്ന് പറഞ്ഞ 2 തന്നെയാ. ഇത് തന്നെ, ഇതാണ് ഇക്വേഷൻസിന്റെ പ്രത്യേകത. ഈ ഭൗതിക സമവാക്യങ്ങൾ, മാത്തമാറ്റിക്കൽ ഇക്വേഷൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമാണ്. സ്ഥിരമാണ്. ഇക്വേഷൻസും മാറത്തില്ല. കാരണം ഇക്വേഷൻസ് മാറിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ താളം തെറ്റി പോകാം സാധ്യതയുണ്ട്. ആമേൻ. താളം തെറ്റാൻ സാധ്യതയുണ്ട്. പല ഇക്വേഷൻസും കോൺസ്റ്റന്റ്സ് കൊണ്ട് ഈക്വലൈസ് ചെയ്യാൻ പലരും ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇക്വേഷൻ മാറിക്കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മാറി മറിയും. സ്തോത്രം.
ഇതുപോലെ 1+1=2 എന്നത് സത്യമാണെങ്കിൽ ഒരു ഇക്വേഷൻ പറയാം, ജീസസ് പ്ലസ് ഫെയ്ത്ത് ഈസ് ഈക്വൽ ടു മിറാക്കൾ. യേശു അധികം വിശ്വാസം സമം അത്ഭുതം. അതിനകത്ത് ഒരു കാര്യം കൂടെ പറയാം, യേശു എന്ന് പറയുന്നത് സ്ഥിരവ കോൺസ്റ്റന്റ്. അവിടെ യേശു ആദ്യനും അന്തിനുമാണ്, ഒരിക്കലും മാറ്റമില്ല, ഒരിക്കലും ചേഞ്ച് ഇല്ല. ആമേൻ, ഹല്ലേലൂയ. ദൈവമാണ്, ദൈവത്തിന് ഒരിക്കലും മാറ്റമില്ല. ഇനി അടുത്ത് നടക്കണം. ജീസസ് മിറാക്കിൾ അപ്പുറം ഈസിക്കൽറ്റിയുടെ അപ്പുറം, സമത്തിന്റെ അപ്പുറം കടക്കുവാണ് അത്ഭുതം. ഇനി എന്ത് സംഭവിക്കണം ഇവിടെ? എന്ത് ചെയ്യണം? വിശ്വാസം, ഫെയ്ത്ത്. അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കാര്യമാ. ഇത് ഡെവലപ്പ് ചെയ്ത് ഈ ഫെയ്ത്ത് അപ്ലൈ ചെയ്താൽ, അത് ആഡഡ് ആയി കഴിഞ്ഞാൽ, യേശുവിൽ വിശ്വാസം വന്നാൽ, ഫെയ്ത്ത് പ്ലസ് ജീസസ് സംഭവിച്ചാൽ, ആ ഇക്വേഷൻ ഒരിക്കലും മാറത്തില്ല. അത് എപ്പോഴും പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം, ഈ യൂണിവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്ന കാലത്തോളം അത് എപ്പോഴും അത്ഭുതമായിരിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന കാര്യമുണ്ട്. അത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, ആമേൻ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എന്ന് പറഞ്ഞാൽ, നിനക്ക് പഠിപ്പ് വേണമെന്നല്ല, നിനക്ക് അറിവ് വേണമെന്നല്ല, നിനക്ക് പണം വേണമെന്നല്ല, നിനക്ക് പ്രതാപം വേണമെന്നല്ല പറയുന്നത്. നീ വിശ്വസിച്ചാൽ മാത്രം മതി, നിന്റെ ഒരു സിമ്പിൾ ഫെയ്ത്തിന്റെ അകത്ത് അവൻ അളവറ്റ ശക്തി വ്യാപരിക്കും. ശക്തിയല്ല വ്യാപരിക്കുന്നത്, ദ ഇമ്മെഷറബിൾ പവറാ വ്യാപരിക്കുന്നത്. ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ. എത്ര ശ്രേഷ്ഠമാണ് നോക്കി പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ഈ ശക്തിയാണ്, ഇതാണ് അൺലോക്ക് ചെയ്യുന്നത്, ഇതാണ് ദ ഇമ്മെഷറബിൾ പവർ സോഴ്സിനെ അൺലോക്ക് ചെയ്യുന്നതിനുള്ള താക്കോൽ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒറ്റ വഴിയുള്ളൂ, ഇതിന് വേറെ ഒരു കാര്യമില്ല, അനുകരണമല്ല, ആക്ടിങ് അല്ല, ഇതിനു വേണ്ടി അനുകരിക്കാൻ ശ്രമിക്കുകയല്ല. ജസ്റ്റ് അപ്ലൈ ദ ഫെയ്ത്ത്, ജസ്റ്റ് ട്രെയിൻ ദ ഫെയ്ത്ത്, ട്രെയിൻ യുവർ ഫെയ്ത്ത്. ഹല്ലേലൂയ. ജീസസ് ഹല്ലേലൂയ. ഇത്ര മാത്രമേ ഉള്ളൂ പ്രിയപ്പെട്ടവരാത്, ഇത്ര മാത്രമേ അത്ഭുതം. ഇതാണ് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഹല്ലേലൂയ, ഒരു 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 കുഞ്ഞ് പ്രാർത്ഥിക്കാൻ വന്നു. സ്തോത്രം, ഞാനത് വിശ്വസിക്കുകയാണ്, ദൈവത്തിന്റെ ആ വലിയ ശക്തി നമ്മുടെ നമ്മുടെ ഒരു കപ്പാസിറ്റിക്കും കഴിയത്തില്ല, ഒരു ഈച്ചയെ പോലും നമുക്ക് ക്യൂർ ആക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പക്ഷേ ഈ പ്രാർത്ഥിക്കാൻ പറ്റി കൊച്ചു, ആ കൊച്ചിന്റെ ബാക്ക് പെയിൻ ആണ്. സ്തോത്രം, ഈ ബാക്ക് പെയിൻ ആ കൊച്ചിനുണ്ട്. അത് വേറൊരു സ്ഥലത്തുള്ളൊരു കൊച്ചാണ്, വേറൊരു രാജ്യത്തുള്ള ഒരാളാണ്. പ്രാർത്ഥിക്കാൻ വേണ്ടി അപ്പം ഈ കൊച്ച് യേശുവിനെ പറ്റി ആദ്യമായിട്ട് കേൾക്കുവാണ്. അപ്പൊ ഫോണിൽ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഈ കൊച്ചു പറയുന്നുണ്ട്, എന്നോട് പറയരുത്, ഞാൻ ഐ എം നോട്ട് ഗുഡ്, ഞാൻ കൊള്ളത്തില്ലാത്ത ആളാണ്, അതുകൊണ്ട് യേശുവിനെ പറ്റി എന്നോട് പറയരുത്. ഞാൻ പറഞ്ഞു, യേശു നമ്മളെ സ്നേഹിക്കുന്നു, യേശു നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു. നിക്ക് പറഞ്ഞത് കേൾക്ക്, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. ആ കൊച്ചിന്റെ പുറത്ത് ദീർഘനേരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര ബാക്ക് പെയിൻ ആണ്. യേശുവിനെ അറിയാത്ത ആളാണ്, പക്ഷെ ഒറ്റ കാര്യം പറഞ്ഞു, നീ വിശ്വസിക്കാൻ തയ്യാറാണോ, കർത്താവ് സൗഖ്യമാക്കും. ഫോണിന്റെ അകത്തോടെ ഐ തിങ്ക് ഓൾമോസ്റ്റ് മോർ ദാൻ 30,000 kilometers അപ്പുറമുള്ള വ്യക്തിയാണ്. ആമേൻ. ഏരിയൽ ഡിസ്റ്റൻസ് ആണ്, ഏരിയൽ ഡിസ്റ്റൻസ് ഫ്രം ദിസ് ലൊക്കേഷൻ ടു ഹെർ ലൊക്കേഷൻ. ആമേൻ. 13,000 kilometers അപ്പുറമുള്ള ആമേ. സ്തോത്രം. പ്രാർത്ഥിക്കാൻ തയ്യാറായി, ആ ഭാഗത്തേക്ക് കൈവെക്കാൻ പറഞ്ഞു. അപ്പൊ ആ സമയത്തും പെയിൻ ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പം വലിയ ദൈവശക്തി അടിച്ച് സൗഖ്യമായി. പുള്ളിക്കാരിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, എന്താ കാര്യം, എന്താ സൗഖ്യമായി. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് വരാം. ടെസ്റ്റ് ചെയ്ത് നോക്കി അടുത്ത ദിവസം ജോലിക്ക് പോയിട്ട് വന്നപ്പോ ഫസ്റ്റ് മെസ്സേജ് പറഞ്ഞത് കംപ്ലീറ്റ് ഹീലിംഗ് നടന്നു എന്ന് പറഞ്ഞ, വേദന ഇല്ല, ദൈവ കസ്റ്റഡി പവർ അയച്ചു. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഫെയ്ത്ത്, ജസ്റ്റ് ഫെയ്ത്ത്. ആമേൻ, ഹല്ലേലൂയ. ഫെയ്ത്ത് മാത്രം, വിശ്വസിച്ച മാത്രം, വിശ്വാസം മാത്രം. എത്ര വലിയ സ്നേഹം നോക്കി പ്രിയപ്പെട്ടത്. ഈ വിശ്വാസം എന്നുള്ള ഈ കാര്യം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ലൈഫ് എവിടെ പോയാലും നോക്കി. ഹല്ലേലൂയ. വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ രക്ഷിക്കപ്പെട്ടത്. നമുക്ക് നമ്മുടെ വല്ല ഗുണമോ കഴിവോ ഉള്ളതുകൊണ്ട് നമുക്ക് വല്ല രക്ഷിക്കപ്പെടാൻ പറ്റുമായിരുന്നു? ഇല്ല. വിശ്വാസം മാത്രം, ആ ഒറ്റ കാര്യം മതി നമ്മുടെ ജീവിതത്തെ തിരിച്ചു മറിക്കാൻ വേണ്ടി. ആമേൻ, ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് അപ്പോസ്തലന്മാരെ പറ്റി അവര് ലോകത്തെ കീഴ്മേൽ മറിക്കുന്നവര്? ആമേൻ. അതിന്റെ ഒരു ശരിക്കുള്ള അർത്ഥത്തിൽ ഒന്ന് ചിന്തിച്ചു ചോദിക്കുക. ലോകത്തെ, ഭൂഗോളത്തെ മറിച്ചു വെക്കുക. ആമേൻ. ഈ 23 degrees ആ ഈ കോണിൽ നിൽക്കുന്ന ഭൂമിയെ മറിച്ചടുത്ത് എന്ന് പറഞ്ഞാൽ ഒന്ന് ചിന്തിക്കുക. ഈ ഈ നിൽക്കുന്ന ഈ ഗോളത്തെ മറിച്ചു വെക്കുക എന്ന് പറഞ്ഞപ്പോ മുകളിൽ കാണുന്ന ഈ കോണ്ടിനെന്റ് എല്ലാം അടി വരും, ആർട്ടിക്കാടി വരും, അന്റാർട്ടിക്ക് മേളി വരും. സ്തോത്രം, ഹല്ലേലൂയ. ഇതുപോലെ മറിക്കുന്നവരാണെന്നാണ്
എക്സാക്ട് അർത്ഥത്തിൽ അപ്പോസ്തലന്മാരെ പറ്റി പറഞ്ഞത്, ക്രിസ്ത്യൻസിനെ പറ്റി പറഞ്ഞത്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് അത്? ജീസസ് പറഞ്ഞുകൊടുത്ത, യേശു പറഞ്ഞുകൊടുത്ത വിശ്വാസം പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവർ നടക്കുന്ന വഴികളിൽ ദൈവ പ്രവൃത്തി സർവ്വസാധാരണമായിരുന്നു. ആമേൻ. ഹല്ലേലൂയ. അവർ രാജ്യങ്ങളെ കീഴ്മേൽ മറിച്ചു. നോക്കിക്കേ, കർത്താവിന് വേണ്ടി നിന്ന, ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി നിന്ന അപ്പോസ്തലനായ പൗലോസ്, ആമേൻ, നോക്കിക്കേ, അദ്ദേഹം ഒരു ചിന്താഗതി വിട്ട് യഹൂദന്മാരുടെ അകത്ത്, ആ സർക്കിളിന്റെ അകത്ത് മാത്രം നിൽക്കണം എന്നുള്ള ചിന്ത വിട്ട് ജാതികളിലേക്ക് തിരിഞ്ഞു, യൂറോപ്പിലേക്ക് സുവിശേഷം എത്തുന്നു, യൂറോപ്പ് മുഴുവൻ സുവിശേഷം വ്യാപരിക്കുന്നു, അവിടെ നിന്ന് മിഷണറിമാർ വരുന്നു, നമ്മുടെ രാജ്യത്ത് സുവിശേഷീകരണം നടക്കുന്നു, നമ്മൾ വിശ്വാസികളാകുന്നു, ഇന്ന് നിങ്ങൾ വിശ്വാസികളായ നിങ്ങൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇന്ന് ഈ പോൾ എന്ന പേരുള്ള ഞാൻ ഈ ലൈവിന്റെ അകത്ത് സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന ഈ പോൾ എന്ന് പറയുന്ന അപ്പോസ്റ്റിൽ പോൾ എന്ന് പറയുന്ന ഈ ഹിസ്റ്റോറിക് പേഴ്സണാലിറ്റി, ഹല്ലേലൂയ, ഈ ഉപദേശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, ഈ ഉപദേശങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, ദൈവവചനത്തിന് വേണ്ടി നിൽക്കുന്ന, ദൈവവചനത്തിന്റെ സത്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, സ്തോത്രം, ആമേൻ, ദുരുപദേശങ്ങൾക്കെതിരെ ഘോരഘോരം പോരാടിയ, ആമേൻ, ഒരു സ്ഥലത്ത് തർക്കിച്ചും വാദിച്ചും തുറന്നോസിന്റെ പാഠശാലയിൽ വചനം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പൗലോസ്, മറു സൈഡിൽ ആമേൻ യൂത്തിക്കോസിന് ഉയർപ്പിക്കുന്ന പൗലോസ്, ഓ ഹല്ലേലൂയ, ദുരാത്മാക്കളെ പുറത്താക്കുന്ന പൗലോസ്, ഈ ഒരു പൗലോസിന്റെ ആ ലെവലിലേക്ക് ഒന്ന് ഇറങ്ങി വന്നാട്ടെ. ഹല്ലേലൂയ. നമുക്ക് ചിന്തിച്ചാട്ടെ പ്രിയപ്പെട്ടവരെ, ഇതെവിടെയാ സംഭവിച്ചത്? എവിടെയാണ് ഇതിന്റെ ബിഗിനിങ്? ഫെയ്ത്ത്. ഹല്ലേലൂയ. ഫെയ്ത്ത്. ലോകത്തെ കീഴ്മേൽ മറിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് ഫെയ്ത്ത് മാത്രമേ ഉള്ളൂ. ഹീബ്രൂസ് ചാപ്റ്റർ 11 മൊത്തത്തിൽ നോക്കിക്കോ. ഹല്ലേലൂയ. ആമേൻ. നോക്കിക്കേ, ഈവൻ ആമേൻ ഹാബേലിന്റെ കാര്യം പോലും ഫെയ്ത്തിലാ പറഞ്ഞു തുടങ്ങുന്നത്, നോഹയുടെ കാര്യം ഫെയ്ത്തിലാ പറഞ്ഞു തുടങ്ങുന്നത്. അതുവരെ പെയ്യത്ത ആമേൻ ഇങ്ങനെയുള്ള മാസീവ് മഴയെ പറ്റി ലോകം കണ്ടിട്ടില്ലാത്തപ്പോ നോഹ അത് 100-ലധികം വർഷങ്ങൾ അത് പ്രവചിക്കുകയാണ്, സംഭവിക്കുന്നു പറയുകയാണ്. ആളുകൾ കളിയാക്കാൻ കാണും, പക്ഷെ വിശ്വാസത്താൽ പ്രവചിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്താൽ, വിശ്വാസത്താൽ, ബൈ ഫെയ്ത്ത്. ഫെയ്ത്ത്, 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 സോ ഫെയ്ത്ത്, ഫെയ്ത്ത് ഈസ് ദ കീ ടു അൺലോക്ക് ദ ഇമ്മെഷറബിൾ പവർ സോഴ്സ് ഓഫ് ഗാഡ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ദൈവമെന്ന ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഇമ്മെഷറബിൾ പവർ സോഴ്സിനെ ആക്സസ് ചെയ്യാനുള്ള, അതിനെ തുറക്കാനുള്ള കീ എന്ന് പറയുന്നത് ഫെയ്ത്ത് ആണ്. വിശ്വാസം, വിശ്വാസം, വിശ്വാസം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എന്നെ ലൈവിൽ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, നിങ്ങൾ അമ്മേ രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഹല്ലേലൂയ, നിങ്ങൾ അമ്മേ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ വലിയ സൗഖ്യം നമ്മുടെ മേൽ വരട്ടെ. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ ശക്തി നമ്മുടെ മേൽ സ്വർഗം ചുരിമാറാകട്ടെ. ദൈവങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അമ്മേൻ. കർത്താവിന് നല്ല സമയത്തിന് നന്ദിയോടെ അങ്ങ് സ്തുതിക്കുന്ന, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് അല്പ നിമിഷങ്ങൾ വചനത്തിൽ നിന്ന് ചിന്തിക്കുവാൻ സ്വർഗം ഞങ്ങൾക്ക് കൃപ ചെയ്തല്ലോ. ഹല്ലേലൂയ. അങ്ങയുടെ ശക്തിയുടെ അളവറ്റ വലിപ്പത്തെ പറ്റി മനസ്സിലാക്കുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവ്, അത് ഇമ്മെഷറബിൾ ഗ്രേറ്റ്നെസ് ഓഫ് പവർ ആണ്. ഹല്ലേലൂയ. അത് അളക്കാൻ പറ്റത്തില്ല. ഭൂമിയിലെ ഒരു മാനദണ്ഡങ്ങൾ പോലും, യൂണിവേഴ്സിലെ ഒരു മാനദണ്ഡങ്ങൾ വെച്ച് പോലും ദൈവശക്തി ഞങ്ങൾ കളക്കാൻ പറ്റത്തില്ല. അടുത്തത് കർത്താവ് ഞങ്ങൾ മനസ്സിലാക്കി, അത് ഡിസ്ട്രക്റ്റിംഗ് പവർ അല്ല, അത് കൺസ്ട്രക്റ്റിംഗ് പവർ ആണ്. അത് കർത്താവെ അത് നശിപ്പിക്കത്തില്ല, അത് എപ്പോഴും പണിയത്ത് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. അടുത്ത് ഞങ്ങൾ മനസ്സിലാക്കി, കർത്താവെ ഈ ദൈവശക്തി ആമൻ പ്രാപിക്കാൻ ഒരു മാനദണ്ഡവും ഇല്ലാതെ ഒറ്റ കാര്യമുള്ളത് ഫെയ്ത്ത് ഉള്ളൂ. ജീസസ് പ്ലസ് ഫെയ്ത്ത് ഈസ് ഈക്വൽ ടു മിറക്കിൾ ഓർ ദ ഇമ്മെഷറബിൾ പവർ. കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സഞ്ചരിക്കേണ്ടതിനായിട്ട്, അത് പ്രവർത്തിക്കേണ്ടതിനായിട്ട്, ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സ്വർഗം ഞങ്ങളെ സഹായിക്കുമാറാകണമേ. ഹല്ലേലൂയ. ഇന്ന് ലൈവ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ കരങ്ങളിൽ കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, രോഗത്താൽ ഭാരപ്പെടുന്നവരെ കർത്താവ് ഞങ്ങളുടെ സൗഖ്യം അയക്കണം. അങ്ങയുടെ ശക്തി അയച്ച് കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കണമേ. ഹല്ലേലൂയ. കർത്താവ് മറ്റ് പലവിധമായ പ്രശ്നങ്ങളിൽ ഭാരപ്പെടുന്നവരെ സ്വർഗം ഇപ്പോൾ സൗഖ്യമാക്കേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വലിയൊരു ദൈവശക്തി കർത്താവ് ഞങ്ങളുടെ മക്കളുടെ മേൽ സ്വർഗം അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലൈവ് ശ്രവിക്കാൻ പോകുന്ന എല്ലാ മക്കളെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, എല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരിക്കൽ കൂടെ സൂര്യനെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മകനെ സ്വർഗം സൗഖ്യമാക്കി കൃപയ്ക്കാൻ അന്നയോടെ സ്തുതിക്കുന്നു. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി വീണ്ടും അവൻ ശക്തമായിട്ട് മകൻ പ്രയോജനപ്പെടാൻ പോകുന്നതിനായി നന്ദിയോടെ ഇങ്ങനെ വാഴ്ത്തുകയാണ് കർത്താവേ. ഒരിക്കൽ കൂടി ലൈവ് വീണ്ടും ശ്രവിക്കാൻ പോകുന്ന, ഇനി കാണാൻ പോകുന്ന വ്യക്തികളെ ഞങ്ങളുടെ കരങ്ങളിൽ കേൾപ്പിക്കുന്നു. വലിയൊരു ട്രാൻസ്ഫോർമേഷൻ കർത്താവെ, ദാറ്റ് കൺസ്ട്രക്ഷൻ പവർ, കൺസ്ട്രക്ടിങ് പവർ ഞങ്ങളെ തൊടേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഗ്രൂപ്പിനെ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യൂവേഴ്സിനെയും, എവറി മെമ്പേഴ്സ് എല്ലാം ഞങ്ങളുടെ കരങ്ങളിലേക്ക് കേൾപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സ്വർഗം അനുഗ്രഹിക്കണം. സകല മഹത്വവും മാനവും കർത്താവിനർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.
ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലൈവ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഗോഡ് ബ്ലസ് യു.